हरे कृष्णा। हरे हरे कृष्णा माता जी। हरे कृष्णा। प्रणाम माता जी। हरे कृष्णा। हरे ओम कृष्णा माता जी। हरे कृष्णा। ओम हरे नमो कृष्णा माता भगवते जी। वासुदेवाय। हरे कृष्णा। हरे नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम ज्ञानतिमिरान्धस्य ज्ञानाञ्जनाशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिधि नामिने। नमस्ते सरस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्णा हरे कृष्णा कृष्ण कृष्ण हरे हरे, हरे राम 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 हरे हरे। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. हरे कृष्णा माता जी। ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നാലാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ഞാൻ ചെയ്തിട്ടില്ല, എനിക്ക് സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഇന്നെങ്കിലും നോക്കിയിട്ട് അയക്കാട്ടോ. ഹരേ കൃഷ്ണ. അഞ്ചാമത്തെ അധ്യായത്തിന്റെ കിട്ടിയിട്ടുണ്ടാവുമല്ലോ ഇപ്പൊ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. കർമ്മയോഗം കൃഷ്ണാവബോധത്തിൽ പ്രവർത്തനം നോക്കാം. അധ്യായം 5 കർമ്മയോഗം കൃഷ്ണാവബോധത്തില് പ്രവർത്തനം എങ്ങനെയാണ്. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഹരേ കൃഷ്ണ. അർജുന ഉവാച സന്യാസം കർമ്മണാം കൃഷ്ണ പുനർയോഗം ച സംസസി യശ്രയ ഏതയോരേഖം തന്മേ ബ്രൂഹി സുനിശ്ചിതം. അർജുനൻ പറഞ്ഞു, കൃഷ്ണ, കർമ്മം ഉപേക്ഷിക്കണമെന്ന് അങ്ങ് ഒരിക്കൽ എന്നോട് ആവശ്യപ്പെടുന്നു. പിന്നെ ഭക്തി പുരസരം കർമ്മം അനുഷ്ഠിക്കാൻ പറയുന്നു. ഈ രണ്ടിലും വെച്ച് ശ്രേയസ്കരമായത് ഏതാണെന്ന് ദയവായി എനിക്ക് പറഞ്ഞു തരാമോ? അർജുനൻ എന്താ പറയണത്? ഭഗവാനോട് പറയാണ്, കൃഷ്ണ, കർമ്മം ഉപേക്ഷിക്കണമെന്ന് ഒരിക്കൽ അങ്ങ് എന്നോട് ആവശ്യപ്പെടുന്നു. പിന്നെ എന്നോട് ഭക്തി പുരസരം കർമ്മം ചെയ്യാൻ ആവശ്യപ്പെടുന്നു. ഈ രണ്ടിലും വെച്ച് ഏറ്റവും ശ്രേയസ്കരമായിട്ടുള്ളത് ഏതാണെന്ന് എനിക്ക് പറഞ്ഞു തരാനാണ് ഇവിടെ ഭഗവാനോട് അർജുനൻ ആവശ്യപ്പെടുന്നത്. ഭക്തിപൂർവമായ സേവന കർമ്മമാണ് ശുഷ്കമായ മാനസിക ഊഹാപോഹങ്ങളെക്കാൾ ശ്രേഷ്ഠമെന്ന് ഭഗവാൻ. ഭക്തിയുടെ സേവനം മാനസിക ഊഹാപോഹത്തെക്കാൾ എളുപ്പമാണ്. സ്വാഭാവികമായി തന്നെ അതീന്ദ്രിയമാകിയാൽ കാർമ്മിക പ്രതികരണങ്ങളിൽ നിന്ന് അത് ഒരാളെ മോചിപ്പിക്കുന്നു. സമസ്ത യജ്ഞകർമ്മങ്ങളും ജ്ഞാനത്തിലാണ് എത്തിക്കുന്നത് എന്ന് ഭഗവാൻ പറയുന്നു. ഏറ്റവും എന്താ പറയാ, ശ്രേഷ്ഠകരമായിട്ടുള്ള കർമ്മം ഏതാണെന്ന് പറയുന്നത് ഇരുന്നിട്ട് ഭക്തിയുടെ സേവനമാണ് ഏറ്റവും നല്ലതെന്ന് പറയുന്നു. ഭക്തിപൂർവമായ സേവന കർമ്മമാണ് ശുഷ്കമായ മാനസിക ഊഹാപോഹങ്ങളെക്കാൾ ശ്രേഷ്ഠമെന്ന് ഭഗവാൻ പറയുന്നു. ഭക്തിയുടെ സേവനം മാനസിക ഊഹാപോഹങ്ങളെക്കാൾ എളുപ്പമാണ്. അത് എന്താണ്, സ്വാഭാവികമായിട്ട് തന്നെ നമ്മളെ അത് അതീന്ദ്രിയമായിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ കർമ്മ പ്രതിപ്രവർത്തനങ്ങളിൽ നിന്നെല്ലാം നമ്മളെ അത് മോചിപ്പിക്കുന്നു. സമസ്ത യജ്ഞങ്ങളും എത്തുന്നത് എവിടേക്കാണ്? ജ്ഞാനത്തിലാണ് എത്തിക്കുന്നതെന്ന് ഭഗവാൻ പറയുന്നു. ശ്രീ ഭഗവാനുവാച സന്യാസ കർമ്മയോഗശ്ച നിശ്രേയസകരാവുഭൗ തയോസ്തു കർമ്മ സന്യാസാത് കർമ്മയോഗോ വിശിഷ്യതേ. ശ്രീ ഭഗവാൻ പറഞ്ഞു, കർമ്മ പരിത്യാഗവും ഭക്തിയുതമായ കർമ്മവും മുക്തിക്ക് നല്ലത് തന്നെ. എങ്കിലും ഭക്തിയുതമായ സേവനമാണ് ഭക്തിയുതമായ സേവനമാണ് കർമ്മമാണ് കർമ്മത്യാഗത്തെക്കാൾ ഉത്തമം. ഇപ്പൊ എന്താണ്, കർമ്മ പരിത്യാഗവും ഭക്തിയുതമായ കർമ്മവും മുക്തിക്ക് നല്ലത് തന്നെയാണ്. പക്ഷെ എങ്കിലും ഭക്തിയുതമായ സേവന കർമ്മമാണ് കർമ്മത്യാഗത്തെക്കാൾ ഉത്തമമെന്ന് ഭഗവാൻ പറഞ്ഞുതരാണ്. ഇന്നലെ ഭഗവാൻ പറഞ്ഞത് കർമ്മ പരിത്യാഗവും ഭക്തിയുതമായ കർമ്മവും രണ്ടും മുക്തിക്ക് നല്ലത് തന്നെയാണ്. പക്ഷെ എങ്കിലും ഭക്തിയുടെ സേവനമാണ് കുറച്ചുകൂടി നല്ലതെന്നാണ് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരുന്നത്. ഭക്തിയുടെ സേവന കർമ്മമാണ് കർമ്മത്യാഗത്തെക്കാൾ ഉത്തമം എന്ന് പറയുന്നു. കാമ്യകർമ്മങ്ങൾ, ഭൗതികമായിട്ടുള്ള സുഖം അന്വേഷിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങള് ഭൗതിക ബന്ധനത്തിന് കാരണമാക്കുന്നതാണ്. ശാരീരിക സുഖങ്ങളുടെ നിലവാരം ഉയർത്താൻ ലക്ഷ്യമാക്കിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങളിൽ മുഴുകിയിരിക്കുന്ന കാലത്തോളം ഒരാൾക്ക് വിവിധ ഇനം
ശരീരങ്ങളിൽ ജന്മം എടുക്കേണ്ടതായിട്ട് വരും. വാസുദേവന്റെ ഭക്തിയുടെ സേവനത്തിൽ ഒരാൾ പ്രേമം വളർത്തിയെടുക്കണം. എന്നാൽ മാത്രമേ അയാൾക്ക് പ്രാപഞ്ചിക ബന്ധങ്ങളിൽ നിന്ന് മുക്തനാകാനായിട്ട് അവസരം ലഭിക്കൂ. കൃഷ്ണാവബോധത്തിലുള്ള പ്രവർത്തനം കാമ്യകർമ്മങ്ങളുടെ ഫലങ്ങളിൽ നിന്നും രക്ഷപ്പെടുവാൻ ഒരാളെ സഹായിക്കുന്നു. കൃഷ്ണാവബോധമില്ലാത്ത ത്യാഗം അപൂർണമാണ്. എന്താ പറഞ്ഞ ഭക്തിയുതമായ സേവന കർമ്മമാണ് കർമ്മത്യാഗത്തെക്കാൾ ഉത്തമം. അപ്പൊ കർമ്മം ത്യജിക്കുന്നതിനേക്കാളും നല്ലത് എന്താണ്? ഭക്തിയുതമായിട്ടുള്ള സേവന കർമ്മമാണ് ഉത്തമം എന്ന് പറയുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഭക്തിയുത സേവനമാണ് കർമ്മം ത്യജിക്കുന്നതിനേക്കാൾ ഏറ്റവും ഉത്തമമായിട്ടുള്ളത്. കാമ്യകർമ്മങ്ങൾ നമ്മൾ എന്തിനു കാരണമാക്കാണ്? ഭൗതിക ബന്ധനത്തിന് കാരണമാക്കുന്നതാണ് കാമ്യകർമ്മങ്ങള്. അപ്പൊ അങ്ങനെ എന്താ ചെയ്യേണ്ടത് വരുന്നത്? അപ്പൊ അങ്ങനെ നമ്മൾ ഈ ഭൗതിക ബന്ധനത്തിന് കാരണമാക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ശരീര സുഖത്തിന്റെ നിലവാരം ഉയർത്താൻ ലക്ഷ്യമാക്കിക്കൊണ്ട് നമ്മൾ ഈ ഭൗതികമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ വീണ്ടും എന്ത് ചെയ്യേണ്ടതാണ്? വിവിധ തരത്തിലുള്ള ശരീരങ്ങളില് ജന്മം എടുക്കേണ്ടതായിട്ട് വരും. ഇതിന് മുക്തനാകാനായിട്ട് എന്താ വഴി പറഞ്ഞ? വാസുദേവന്റെ ഭക്തിയുടെ സേവനത്തിൽ ഒരാൾ പ്രേമം വളർത്തിയെടുക്കണം. ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിൽ പ്രേമം വളർത്തിയെടുത്താൽ മാത്രമേ അയാൾക്ക് പ്രാപഞ്ചിക ബന്ധനങ്ങളിൽ നിന്ന് മുക്തനാകാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ ഒരാൾക്ക് പ്രാപഞ്ചിക ബന്ധനങ്ങളിൽ നിന്ന് മുക്തനാകണമെങ്കിൽ എന്ത് വേണം? വാസുദേവന്റെ ഭക്തിയുടെ സേവനത്തിൽ ഒരാൾ പ്രേമം വളർത്തിയെടുക്കണം. ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിൽ പ്രേമം വളർത്തിയെടുത്താൽ മാത്രമേ പ്രാപഞ്ചികമായിട്ടുള്ള ബന്ധനങ്ങളിൽ നിന്ന് മുക്തി നേടാനായിട്ട് സാധിക്കുള്ളൂ. കൃഷ്ണാവബോധത്തിലുള്ള പ്രവർത്തനം കാമ്യകർമ്മങ്ങളുടെ ഫലങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് ഒരാളെ സഹായിക്കുന്നു. കൃഷ്ണാവബോധം ഇല്ലെങ്കിലുള്ള ത്യാഗം എന്താണ്? അത് അപൂർണമാണ്. ഏറ്റവും ശ്രേയസ്കരമായിട്ടുള്ള കർമ്മം ഏതാണ്? ശ്രേഷ്ഠമായ കർമ്മമാണ് ഭക്തിയുടെ സേവനം എന്ന് പറയുന്നു. പിന്നെ ഭക്തിയുടെ സേവനത്തില് പ്രാപഞ്ചിക ബന്ധനത്തിൽ നിന്ന് ഒരാൾക്ക് മുക്തി നേടണമെങ്കിൽ എന്ത് വേണം? ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിൽ പ്രേമം വളർത്തിയെടുക്കണം. ഭക്തിയുടെ സേവനത്തില് ഒരാൾ പ്രേമം വളർത്തിയെടുത്താൽ മാത്രമേ അയാൾക്ക് പ്രാപഞ്ചികമായ ബന്ധനത്തിൽ നിന്ന് മുക്തി നേടാനായിട്ട് സാധിക്കുള്ളൂ. ന്യായ സാന്നിധ്യ സന്യാസി യോനാകാംക്ഷതി ന്യായ സാന്നിധ്യ സന്യാസി യോന ദ്വേഷ്ടീന കാംക്ഷതി. അവിടെ ഒരു വേട് വിട്ടുപോയിട്ടുണ്ട്. ന്യായ സാന്നിധ്യ സന്യാസി യോന ദ്വേഷ്ടീന കാംക്ഷതി നിർദ്ദന്തോ ഹി മഹാബാഹോ സുഖം പത്താത് പ്രമുച്യത്തെ. കർമ്മഫലങ്ങൾ ആഗ്രഹിക്കുകയോ വെറുക്കുകയോ ചെയ്യാത്ത ആളാണ് നിത്യസന്യാസി. മഹാബാഹുവായ അർജുന, അയാൾ ദ്വന്ദ്ങ്ങളിൽ നിന്നൊഴിഞ്ഞ് എളുപ്പത്തിൽ ഭൗതിക ബന്ധനത്തിൽ നിന്ന് മുക്തനാകുന്നതോടൊപ്പം മോക്ഷം അടയുകയും ചെയ്യുന്നു. അപ്പൊ കർമ്മഫലങ്ങൾ ആഗ്രഹിക്കുകയോ വെറുക്കുകയോ ചെയ്യാത്ത ആളാണ് ആര്? നിത്യസന്യാസി. നിത്യസന്യാസി ഒരിക്കലും കർമ്മഫലങ്ങൾ ആഗ്രഹിക്കുന്നില്ല, വെറുക്കുന്നുമില്ല. അയാൾ ദ്വന്ദ്ങ്ങളിൽ നിന്നൊഴിഞ്ഞ് എളുപ്പത്തിൽ ഭൗതിക ബന്ധനത്തിൽ നിന്ന് മുക്തനാകുന്നതോടൊപ്പം മോക്ഷം അടയുകയും ചെയ്യുന്നു. അയാൾ എന്താണ്? ദ്വന്ദ്ങ്ങള്, ആ ദ്വന്ദ്ഭാവം അയാളിൽ ഉണ്ടാവില്ല. അതിൽ നിന്നൊഴിഞ്ഞ് ഭൗതിക ബന്ധനത്തിൽ നിന്ന് മുക്തനാകുന്നതോടൊപ്പം തന്നെ അയാൾക്ക് എന്ത് ചെയ്യാനും സാധിക്കും? മോക്ഷം അടയാനും സാധിക്കും. ദിവ്യപ്രേമയുത ഭഗവത് സേവനത്തിന് സ്വയം സമർപ്പിതനായ സന്യാസി കൃഷ്ണനുമായുള്ള ബന്ധത്തിൽ തന്റെ മൂലസ്വരൂപത്തെ കുറിച്ച് അറിയുന്നത് കൊണ്ട് തികഞ്ഞ ജ്ഞാനിയുമായിരിക്കും. കൃഷ്ണൻ സമ്പൂർണനാണെന്നും കൃഷ്ണന്റെ ഒരു അംശമാണ് താനെന്നും അയാൾക്കറിയാം. ഗുണത്തിൽ ഒന്നാണെങ്കിലും പരിമാണത്തിൽ വ്യത്യസ്തമാണെന്നതാണ് ശരിയായ അതീന്ദ്രിയ ജ്ഞാനം. ചെയ്യുന്നതെന്തും കൃഷ്ണന് വേണ്ടിയാകയാൽ അയാളുടെ മനസ്സിൽ ദ്വന്ദ്ങ്ങളില്ല. അങ്ങനെ ദ്വന്ദ്ങ്ങളുടെ തലത്തിൽ നിന്നും ഈ ഭൗതിക ലോകത്തിൽ നിന്ന് തന്നെയും അയാൾ മുക്തനാകുന്നു. അപ്പൊ ഭഗവാന് സ്വയം സമർപ്പിതനായിട്ടുള്ള ആളെ നമ്മൾ എന്ത് പറയാം? അങ്ങനെയുള്ള വ്യക്തികളാണ് സന്യാസി. കൃഷ്ണനുമായുള്ള ബന്ധത്തിൽ തന്റെ മൂലസ്വരൂപത്തെ കുറിച്ച് അറിയുന്നത് കൊണ്ട് തന്നെ അയാൾ എങ്ങനെയുള്ള വ്യക്തിയുമായിരിക്കും? തികഞ്ഞ ജ്ഞാനിയുമായിരിക്കും. അയാള് കൃഷ്ണൻ സമ്പൂർണനാണെന്നും ഭഗവാന്റെ ഒരു അംശമാണെന്നും താനാണെന്നും ആർക്കും അറിയാൻ സാധിക്കും? ആ വ്യക്തിക്ക് അറിയാനായിട്ട്. ഗുണത്തിൽ ഒന്നാണെങ്കിലും അളവിലാണ് വ്യത്യാസമുള്ളത് എന്നുള്ളതാണ് എന്ത്? ശരിയായിട്ടുള്ള ഒരു ജ്ഞാനം എന്ന് പറയുന്നത്. ചെയ്യുന്നതെന്തും ഭഗവാന് വേണ്ടിയിട്ടാകുന്നത് തന്നെ അയാളുടെ മനസ്സിൽ എന്തുണ്ടാകുന്നില്ല? ദ്വന്ദ്ഭാവങ്ങൾ ഉണ്ടാകുന്നില്ല. അപ്പൊ അതുകൊണ്ട് അയാൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഈ ഭൗതിക ലോകത്തിൽ നിന്ന് തന്നെ വേഗം മുക്തി നേടാനായിട്ട് ആ വ്യക്തിക്ക് സാധിക്കും. സാഖ്യ യോഗ ദ്വന്ദ്ഭാവങ്ങൾ എന്ന് വെച്ചാൽ രണ്ട് കാര്യങ്ങൾ. ഒന്നില്ലെങ്കിൽ നമ്മൾ പറഞ്ഞ സുഖോ ദുഃഖം, ദ്വന്ദ്മായിട്ടുള്ള മീൻസ് ലാഭോ നഷ്ടം, സുഖം ദുഃഖം, അങ്ങനെ പറയില്ലേ നമ്മള്? സന്തോഷത്തിലും സുഖത്തിനും ദുഃഖത്തിനും ഒരേപോലെ. അതെ, അതാണ് ദ്വന്ദ്ഭാവങ്ങൾ എന്നുള്ളത്. രണ്ട് ഭാവത്തില്, അതായത് സുഖ ദുഃഖ ലാഭം നഷ്ടം, പിന്നെന്താണ് അങ്ങനെ പറയുന്നത്, അതിനാണ് നമ്മൾ പറയുന്നത് ദ്വന്ദ്ഭാവങ്ങൾ എന്ന് പറയുന്നത്.
സാഖ്യ യോഗ പൃഥക് ഫല പ്രവദന്തീന പണ്ഡിതാഃ ഏകമപ്യാസ്ഥിത സമ്യ ഗുഭയോർവിന്ദതേ ഫലം. ഭക്തിയുടെ സേവനം പ്രപഞ്ചത്തെ വിശകലനം ചെയ്തുള്ള പഠനത്തിൽ നിന്ന് വ്യത്യസ്തമാണെന്ന് പറയുന്നത് അജ്ഞാനികളാണ്. ഇവയിൽ ഏതെങ്കിലും ഒന്നിൽ നിപുണനായി കഴിഞ്ഞാൽ രണ്ടിന്റെയും ഫലം കിട്ടുമെന്ന് യഥാർത്ഥ പണ്ഡിതന്മാർ പറയുന്നു. അപ്പൊ ഭക്തിയുടെ സേവനം, അതായത് കർമ്മയോഗം, ഭക്തിയുടെ സേവനം പ്രപഞ്ചത്തെ വിശകലനം ചെയ്തുള്ള പഠനം, അതായത് പ്രപഞ്ചത്തെ വിശകലനം ചെയ്ത് പഠിക്കുന്ന സാഖ്യയോഗം. സാഖ്യയോഗത്തിൽ നിന്ന് വ്യത്യസ്തമാണെന്ന് പറയുന്നത് ആരാണ്? അജ്ഞാനികളാണ് അങ്ങനെ പറയുന്നത്. ഇവയിൽ ഏതെങ്കിലും ഒന്നിൽ നിപുണനായി കഴിഞ്ഞാൽ രണ്ടിന്റെയും ഫലം കിട്ടുമെന്ന് പണ്ഡിതന്മാർ പറയുന്നു. സാഖ്യത്തിന്റെ ലക്ഷ്യം ഭൗതിക ലോകത്തിന്റെ ആത്മാവിനെ കണ്ടെത്തലാണ്. ഭൗതിക ലോകത്തിന്റെ ആത്മാവിനെ കണ്ടെത്തലാണ് എന്ത്? സാഖ്യയോഗത്തിന്റെ ലക്ഷ്യം. ഭൗതിക ലോകത്തിന്റെ ആത്മാവ് ആര് തന്നെയാണ്? ഭഗവാൻ വിഷ്ണു തന്നെയാണ്, അഥവാ പരമാത്മാവ് തന്നെയാണ്. ഭക്തിയുടെ സേവനം പരമാത്മാവിന്റെ സേവനത്തെ അനിവാര്യമാക്കി തീർക്കുന്നു. ഭക്തിയുടെ സേവനം പരമാത്മാവിന്റെ സേവനത്തെ അനിവാര്യമാക്കി തീർക്കുന്നു. ഒന്ന് മരത്തിന്റെ വേരന്വേഷിക്കുന്നു, മറ്റേത് നനയ്ക്കുന്നത് എങ്ങനെയെന്ന് നോക്കുന്നു. അത്രയുള്ള വ്യത്യാസം എന്ന് പറയുക. അതായത് സാഖ്യയോഗത്തില് ഭൗതിക ലോകത്തിന്റെ ആത്മാവിനെ തേടിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ഭക്തിയുടെ സേവനത്തിലാണ് പരമാത്മാവിന്റെ സേവനം ഒഴിച്ചുകൂടാനാവത്തായിട്ട് പരമാത്മാവിന്റെ സേവനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ രണ്ടിലും ചെയ്യുന്നത് പറഞ്ഞതാണ് മരത്തിന്റെ ഒന്നില് മരത്തിന്റെ വേര് അന്വേഷിക്കുകയാണ്, ഒന്നിലെന്താണ് വേര് കണ്ടു കിട്ടി കഴിഞ്ഞാൽ ആ വേരിനെ നനച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അത്രയാണ് രണ്ടിന്റെ വ്യത്യാസം പറയുന്നത്. ഏത്? സാഖ്യയോഗത്തിന്റെയും പിന്നെ അതുപോലെ തന്നെ ഭക്തി യോഗത്തിന്റെയും വ്യത്യാസം പറയണം. യൽസാഖ്യേ പ്രാപ്യത്തെ സ്ഥാനം തത്യോഗൈരപി ഗമ്യതേ ഏകം സാഖ്യം ച യോഗം ച യ പശ്യതി സ പശ്യതി. വിശകലനാധിഷ്ഠിതമായ പഠനം കൊണ്ട് പ്രാപിക്കുന്ന സ്ഥാനം ഭക്തിയുടെ സേവനം കൊണ്ട് നേടാം. അതുകൊണ്ട് വിശകലനാധിഷ്ഠിതമായ പഠനവും ഭക്തിയുടെ സേവനവും ഒരേ ശ്രേണിയിലാണെന്ന് മനസ്സിലാക്കുന്ന ആൾ വസ്തുതകൾ യഥാർത്ഥമായി ദർശിക്കുന്നു. നമ്മൾ വിശകലനാധിഷ്ഠിതമായ പഠനം കൊണ്ട് പ്രാപിക്കുന്ന സ്ഥാനം, അതായത് സാഖ്യയോഗമാണ് വിശകലനാധിഷ്ഠിതമായ പഠനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് പ്രാപിക്കുന്ന സ്ഥാനം നമുക്ക് എന്തുകൊണ്ടും നേടാൻ സാധിക്കും? ഭക്തിയുടെ സേവനം കൊണ്ടും നേടാൻ സാധിക്കും. അവ രണ്ടും ഒരേ ശ്രേണിയിലാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ അങ്ങനെയുള്ള ആള് യഥാർത്ഥമായി വസ്തുതകളെ ദർശിക്കുന്നു. അപ്പൊ ഒരേ ഒരു വ്യത്യാസം അവിടെ വരുന്നുള്ളൂ. എന്താണ്? വിശകലനാധിഷ്ഠിതമായ പഠനം നടത്തുമ്പോൾ അതിന് കുറെ സമയം എടുക്കുന്നുണ്ടോ. അത് നമുക്ക് ആദ്യം നമ്മൾ പഠിച്ച് അപഗ്രഥിച്ച് അപോഹങ്ങൾ ഉണ്ടാവും, അനുമാനങ്ങൾ ഉണ്ടാവും, നിഗമനങ്ങൾ ഉണ്ടാവും. ഇതിലൂടെ എത്തി വരുമ്പോ കുറച്ച് നമുക്ക് സമയം എടുക്കും. പക്ഷെ ഭക്തിയുടെ സേവനമാണെങ്കിൽ എന്താണ്? ഡയറക്റ്റ് ഭഗവാനായിട്ടുള്ള കണക്ഷൻ ആണ്. അപ്പൊ അതുകൊണ്ട് അതെന്താണ്? അതിന് അധികം സമയം എടുക്കുന്നില്ല. തത്വചിന്താപരമായ ഗവേഷണങ്ങളുടെ എല്ലാം യഥാർത്ഥ ഉദ്ദേശ്യം ജീവിതത്തിന്റെ പരമലക്ഷ്യം കണ്ടെത്തലാണ്. ജീവിതത്തിന്റെ പരമലക്ഷ്യം കണ്ടെത്തുക എന്നതാണ് തത്വചിന്താപരങ്ങളായിട്ടുള്ള ഗവേഷണങ്ങളുടെ യഥാർത്ഥ ഉദ്ദേശ്യം. കൃഷ്ണാവബോധത്തോടെ കർമ്മം ചെയ്യുമ്പോഴാണ് ജീവൻ തന്റെ സ്വരൂപാവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്നത്. സാഖ്യത്തിൽ ഒരാൾ ആദ്യമായി ചെയ്യേണ്ടത് ഭൗതികമായിട്ടുള്ള ബന്ധം വിച്ഛേദിക്കലാണ്. ഭക്തിയോഗത്തിലാണെങ്കിലോ കൃഷ്ണാവുമായിട്ടുള്ള പ്രവർത്തനങ്ങളുടെ ബന്ധം സ്ഥാപിക്കുകയാണ് ചെയ്യുന്നത്. ഭൗതിക വസ്തുക്കളോടുള്ള വിരക്തി കൃഷ്ണനിലുള്ള ആസക്തിയും ഒന്ന് തന്നെയാണ്. ഇത് മനസ്സിലാക്കുന്ന ആൾ കാര്യങ്ങൾ യഥാർത്ഥമായി കാണുന്നു. അപ്പൊ തത്വചിന്താപരമായിട്ടുള്ള ഗവേഷണങ്ങളുടെ യഥാർത്ഥ ഉദ്ദേശം എന്താണ്? ജീവിതത്തിന്റെ പരമലക്ഷ്യം കണ്ടെത്താന്നുള്ളതാണ്. അതിന്റെയും ലക്ഷ്യം എന്താണ്? പരമലക്ഷ്യം എന്താണോ അത് കണ്ടെത്താന്നുള്ളതാണ് തത്വചിന്താപരമായിട്ടുള്ള ഗവേഷണത്തിന്റെയും ഉദ്ദേശം തന്നെ. അപ്പൊ കൃഷ്ണാവബോധത്തോടെ കർമ്മം ചെയ്യുമ്പോൾ ജീവൻ തന്റെ സ്വരൂപാവസ്ഥയിൽ തന്നെയാണ് സ്ഥിതി ചെയ്തുകൊണ്ടിരിക്കുന്നത്. സാഖ്യത്തിൽ അയാൾ ആദ്യമായി ചെയ്യേണ്ടത് എന്താണ്? ഭൗതികമായിട്ടുള്ള ബന്ധം വിച്ഛേദിക്കലാണ്. ഭക്തിയോഗത്തിലാണെങ്കിലോ ഭഗവാനുമായിട്ടുള്ള ബന്ധം സ്ഥാപിക്കുകയാണ് ചെയ്യുന്നത്. കൃഷ്ണാവബോധ പ്രവർത്തനങ്ങളുമായി ബന്ധം സ്ഥാപിക്കുന്നു, മറ്റേടത്ത് ഭൗതികതുമായിട്ടുള്ള ബന്ധം വിച്ഛേദിക്കുകയാണ് ചെയ്യുന്നത്. ഭൗതിക വസ്തുക്കളോടുള്ള വിരക്തിയും അതുപോലെ തന്നെ കൃഷ്ണനോടുള്ള ആസക്തിയും രണ്ടും ഒന്ന് തന്നെയാണ്. ഒന്നിൽ വിരക്തി ഉണ്ടാക്കുമ്പോൾ ഇപ്പുറത്ത് ആസക്തി ഉണ്ടാകുന്നത്. ഇത് മനസ്സിലാക്കുന്ന ആൾക്ക് കാര്യങ്ങൾ യഥാർത്ഥമായിട്ട് കാണാനായിട്ട് സാധിക്കും. സന്യാസസ്തു മഹാബാഹോ ദുഃഖമാപ്തോമ യോഗതഃ യോഗയുക്ത മുനിർ ബ്രഹ്മ നചീരേണാതി ഗച്ഛതി. എല്ലാ കർമ്മങ്ങളും ത്യജിച്ചു വന്നിരിക്കലും ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടാതെ ആർക്കും സന്തുഷ്ടി നേടാനാവില്ല. ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ചിന്താശാലിയായ ഒരു വ്യക്തി അചിരേണ പരമപദം പ്രാപിക്കും. അപ്പോ
നമ്മൾ പറഞ്ഞ തന്നെ എല്ലാ കർമ്മങ്ങളും ത്യജിച്ചാലും ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടാതെ ആർക്കും എന്തുണ്ടാവില്ല, സന്തുഷ്ടി നേടാനായിട്ട് സാധിക്കില്ല. എല്ലാ കർമ്മങ്ങളും ത്യജിച്ച് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടാൽ മാത്രമേ ഒരുവന് സന്തുഷ്ടി നേടാൻ സാധിക്കുള്ളൂ. ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ചിന്താശാലിയായ വ്യക്തി അജിരേണ പരമപദം പ്രാപിക്കും. അപ്പൊ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ചിന്താശാലിയായിട്ടുള്ള ഒരു വ്യക്തി എങ്ങനെയാണ് ഭഗവാന്റെ പരമപദം പ്രാപിക്കുമെന്നാണ് പറയുന്നത്. സന്യാസികൾ രണ്ട് വിധമുണ്ട്. ഒന്ന് സാഖ്യ സിദ്ധാന്തത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന മായാവാദ സന്യാസികളും ഭാഗവത തത്വശാസ്ത്രം പഠിക്കുന്നതിൽ മുഴുകിയിരിക്കുന്ന വൈഷ്ണവ സന്യാസികൾ. അപ്പൊ സന്യാസികള് മായാവാദ സന്യാസികളും വൈഷ്ണവ സന്യാസികളും. ഈ മായാവാദ സന്യാസികൾ എന്നാണ് നമ്മളിപ്പോ പറഞ്ഞ പോലെ തന്നെ അപഗ്രഥിച്ച് പഠനം നടത്തുന്നവരാണ് ആര്, ഈ മായാവാദ സന്യാസികൾ. അപ്പൊ അവർക്ക് എന്താണ് അനുമാനം, നിഗമനം ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് കുറെ സമയം എടുത്തിട്ടാണ് അവരെന്ത് ചെയ്യുന്നത്, അവര് ഇതിലെത്തുന്നത്, ഭഗവാനെ പ്രാപിക്കാനായിട്ട് അവർക്ക് സാധിക്കുന്നത്. പക്ഷെ വൈഷ്ണവ സന്യാസികൾ എങ്ങനെയാണ്, വൈഷ്ണവ സന്യാസികള് നേരിട്ട് ഭഗവാനെ സേവ ചെയ്യാണ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് ഭഗവാനിലേക്ക് നേരിട്ട് എത്താനായിട്ട് സാധിക്കും. മായാവാദ സന്യാസികള് സാഖ്യ സിദ്ധാന്തത്തിൽ പഠനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവരാണ് ആര്, മായാവാദ സന്യാസികള്. പക്ഷെ ഭാഗവത തത്വശാസ്ത്രം പഠിക്കുന്നതിൽ മുഴുകിയിരിക്കുന്നവരാണ് ആര്, വൈഷ്ണവ സന്യാസികള്. ഭാഗവത തത്വശാസ്ത്രമാണ് പഠിക്കുന്നത്. മായാവാദ സന്യാസികളാണെങ്കിലോ ഏതാണ്, സാഖ്യ സിദ്ധാന്തത്തിന്റെ പഠനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവരാണ്. പാഞ്ചരാത്രിക നിബന്ധന അനുസരിച്ചാണ് ഭക്തിയുടെ സേവനത്തിൽ മുഴുകിയിരിക്കുന്നതാണ് ഭാഗവത സന്യാസികൾ എന്നാണ്. പാഞ്ചരാത്ര വിധിയാണ് വൈഷ്ണവ സന്യാസികള് ഫോളോ ചെയ്യുന്നത്. ഭക്തിയുത സേവന കർമ്മങ്ങളിൽ നിരതരാകുന്നവരാണ് ആര്, വൈഷ്ണവ സന്യാസികള്. ഭൗതിക പ്രവർത്തനങ്ങളുമായി അവർക്ക് യാതൊരു ബന്ധവും ഉണ്ടാകുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അവരെപ്പോഴും എങ്ങനെയായിരിക്കും, സന്തോഷത്തിലായിരിക്കും. വൈഷ്ണവ സന്യാസികൾ എപ്പോഴും സന്തോഷത്തിലായിരിക്കും. കാരണം അവര് ഭക്തിയുടെ സേവന കർമ്മങ്ങളിൽ നിരതരാകുന്നു. ഭൗതികമായിട്ടുള്ള പ്രവർത്തനങ്ങളിലൊന്നും യാതൊരു ബന്ധവും ആർക്കില്ല, ഇവർക്ക് ഉണ്ടാകുന്നില്ല. ബ്രഹ്മം എന്തെന്നും അല്ലാത്തത് എന്തെന്നുമുള്ള ഊഹാപോഹങ്ങൾ നടത്തുന്ന സന്യാസികളെക്കാൾ എത്രയോ ശ്രേഷ്ഠമായ നിലയിലാണ് കൃഷ്ണാവബോധ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവര്. അപ്പൊ ഈ ബ്രഹ്മം എന്ത് അല്ലാത്തത് എന്തെന്ന് ഊഹാപോഹങ്ങൾ നടത്തുന്നവരെക്കാൾ ശ്രേഷ്ഠമാണ് ആര്, കൃഷ്ണാവബോധത്തിലുള്ളവരെന്ന് പറയണം. അപ്പൊ വ്യത്യാസം നമ്മൾ പറഞ്ഞാൽ തന്നെ നമുക്കറിയാം. ഓരോരുത്തർ എന്താ ചെയ്യുന്നത്, സാഖ്യ സന്യാസികള് അപഗ്രഥനം നടത്താണ് ചെയ്യുന്നത്. തത്വശാസ്ത്രം പഠിക്കുന്നതിൽ മുഴുകിയിരിക്കുന്ന സാഖ്യ സിദ്ധാന്തം പഠിക്കുന്നതിലാണ് ആര് മുഴുകിയിരിക്കുന്നത്, മായാവാദ സന്യാസികള്. മറ്റവര് ഭാഗവത തത്വശാസ്ത്രം പഠിക്കുന്നതിൽ മുഴുകിയിരിക്കുന്നവരാണ് വൈഷ്ണവ സന്യാസികൾ എന്ന് പറയുന്നത്. അപ്പൊ ഈ വൈഷ്ണവ സന്യാസികള് എന്താണ്, നേരെ ഭഗവാനെ ആരാധിക്കുന്നവരാണ്. ഭക്തിയുടെ സേവനം ചെയ്യുന്നവരാണ് വൈഷ്ണവ സന്യാസികള്. മായാവാദ സന്യാസികൾ എന്താ ചെയ്യുന്നത്, അവര് ഭഗവാനെ നേരിട്ട് ആരാധിക്കല്ല. അവർ ഈ പറഞ്ഞ പോലെ അനുമാനം, നിഗമനത്തിലൊക്കെ കൂടിയിട്ട് അതിലേക്ക് എത്താനായിട്ട് ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതിനവർക്ക് കുറെ വർഷങ്ങൾ എടുക്കേണ്ടി വരും അവർക്കപ്പൊ അവിടെ ഭഗവാനെ പ്രാപിക്കാനായിട്ട്. പക്ഷെ വൈഷ്ണവ സന്യാസികൾക്കാണെങ്കിലോ അവർക്ക് നേരിട്ട് എൻട്രി ആണ് പറയുന്നത്. കാരണം ഭക്തിയുടെ സേവനത്തിലൂടെ അവർക്ക് ഭഗവാനെ നേരെ പ്രാപിക്കാനായിട്ട് സാധിക്കും. ഭൗതിക പ്രവർത്തനങ്ങളുമായിട്ട് വൈഷ്ണവ സന്യാസികൾക്ക് യാതൊരു ബന്ധവുമില്ല. പക്ഷെ മായാവാദ സന്യാസികൾക്ക് അങ്ങനെയല്ല. മായാവാദ സന്യാസികള് ഭക്തി സേവനവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം അവര് മായാവാദ സന്യാസികൾ എങ്ങനെയാണ്, അവര് പരിശുദ്ധരായതിനു ശേഷം അവരുടെ ഒരു സ്റ്റേജ് ഉണ്ട്, അതിലെത്തിയ ശേഷം മാത്രമാണ് അവർക്ക് സന്യാസിയിലേക്ക് അവിടെ എത്തുന്നത്. പക്ഷെ വൈഷ്ണവ സന്യാസികൾ എങ്ങനെയാണ്, അവര് ഭക്തിയുടെ സേവനം ചെയ്ത് പരിശുദ്ധരായിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് ശാശ്വതമായിട്ടുള്ളതാണെന്ന് പറയാൻ പറ്റും. കാരണം ഇതിൽ പെട്ടെന്ന് പിന്നെ അവർക്ക് മാറ്റം സംഭവിക്കുന്നുണ്ടാവില്ല. കാരണം അവര് ആ പ്രവൃത്തിയിലൂടെ വീണ്ടും പരിശുദ്ധി നേടിക്കൊണ്ടിരിക്കുന്ന ചെയ്യുവാണ്. അപ്പൊ മറ്റവരങ്ങനെയല്ല. പക്ഷെ അത് എത്തിയതിനു ശേഷമാണ് അവരുടെ കാര്യങ്ങള് തുടങ്ങുന്നത് തന്നെ. ഇത്രയാണ് അതിന്റെ വ്യത്യാസം പറയുന്നത് ഇവർ തമ്മിലുള്ള. അപ്പൊ അതുകൊണ്ട് തന്നെ ഭഗവത് സന്നിധി പോകാമെന്ന് ആർക്ക് ഉറപ്പുണ്ട്, വൈഷ്ണവ സന്യാസികൾക്ക് ഉറപ്പുണ്ട്. കാരണം അങ്ങനെ ഭഗവാന്റെ സേവനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഭക്തിയുടെ സേവനത്തിലൂടെ ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുമെന്നുള്ള ഒരു വിശ്വാസം ആർക്കുണ്ട്, വൈഷ്ണവ സന്യാസികൾക്കുണ്ട്. മായാവാദ സന്യാസികൾ ഉദ്ദേശിക്കുന്നത് എങ്ങനെയുള്ള ആളുകളെയാണ്? മായാവാദ സന്യാസികൾ എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മള് ഇപ്പൊ ഇതിൽ പറയണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാഖ്യ സിദ്ധാന്തത്തിന്റെ ഒക്കെ പഠനത്തിൽ അതായത് അവര് ഈ പറഞ്ഞ പോലെ തന്നെ അവര് ഫുള്ള്
എല്ലാ കാര്യങ്ങളും നന്നായിട്ട് പഠിച്ച് അറിഞ്ഞ് ആ രീതിയിലേക്ക് പോകുന്നവരുണ്ടാവില്ല, റിസർച്ച് ചെയ്യണ പോലെ. അതായത് നമ്മള് എല്ലാ കാര്യങ്ങളെ കുറിച്ച് നന്നായിട്ട് മനസ്സിലാക്കി പഠിച്ച് അപഗ്രഥനൊക്കെ ചെയ്ത് അങ്ങനെ വരുന്നവര്. അതാണ് മായാവാദ സന്യാസികള്. ഇപ്പൊ ശ്രീ ശങ്കരാചാര്യരുടെ ഫോളോ ചെയ്ത് പോകുന്നവരൊക്കെ ഉണ്ടായിരുന്നില്ലേ? പറയാൻ പറ്റുമോ? എങ്ങനെ ജ്ഞാനികള്, അതായത് ജ്ഞാനത്തിന്റെ പിന്നാലെ പോകുന്നവരത്. അവര് കുറെ ഇങ്ങനത്തെ കാര്യങ്ങൾ പഠിച്ച് മനസ്സിലാക്കി അപഗ്രഥിച്ച് 100% അത് ശരിയാണെന്ന് മനസ്സിലാക്കി അതിനെ ഫോളോ ചെയ്ത് പോകുന്നവര്. ഇന്നുകൂടി ഞാൻ ചോദിച്ചിട്ട് വേണിച്ച് പറഞ്ഞുതരാം. ഇവിടെ ഇപ്പൊ നമ്മൾ പറയുകയാണെങ്കിൽ ഇതിനെ ഫോളോ ചെയ്യുന്നവരെന്ന് പറയാം. എന്താ പറയാ, ശങ്കരാചാര്യരുടെ ഇതിനൊക്കെ ഫോളോ ചെയ്ത് പോകുന്നവരില്ലേ, അങ്ങനത്തെ. അവരൊക്കെ അവര് ചെയ്യുന്നത് തെറ്റെന്നല്ല പറയണത്, സമയം എടുക്കുന്ന പറയണത്. കാരണം നമുക്കൊരു കാര്യം എന്താ പറയണത്, ആദ്യം നമ്മൾ അത് സ്വന്തമായിട്ട് പഠിച്ച് മനസ്സിലാക്കി അത് ശരിയാണെന്ന് തോന്നുമ്പോഴാണ് പിന്നെ അവർ അതിലേക്ക് വരുന്നത്, എത്തുന്നതല്ലേ. അപ്പൊ അതുകൊണ്ട് ഇത്തിരി കൂടി നമുക്ക് സമയം എടുക്കും എന്ന് മാത്രമല്ല പറയുന്നത്. ഇതില് അവര് കുറച്ചും കൂടി സമയം എടുക്കുന്നുള്ളത്. നമ്മള് ഭക്തിയുത സേവനത്തിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഭക്തിയുത സേവനം മറ്റുള്ള എല്ലാത്തിനേക്കാളും ടോപ്പിൽ നിൽക്കുകയാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കി തരാണ് കൂടുതൽ. നമ്മൾ പറയുന്നത് അതല്ല, കൃഷ്ണ നമ്മൾ ഇവിടെ ഒന്നും അന്വേഷിക്കുന്നില്ല അല്ലേ, ഒന്നും അന്വേഷിക്കുന്നില്ല. വൈഷ്ണവ സന്യാസികള് വൈഷ്ണവ സന്യാസികൾ ഭാഗവതത്തിനെ ഫോളോ ചെയ്യുന്നവരാണ്. ഭാഗവതം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്വയം ഭഗവാൻ തന്നെയാണ്. അപ്പൊ ഭാഗവതം പഠിച്ച് ഭാഗവതം ഫോളോ ചെയ്ത് പോകുന്നു. പിന്നെ ഭക്തിത്വ സേവനാണ് നമ്മൾ മെയിൻ ആയിട്ട് പറഞ്ഞത്. ഭഗവാന് സേവ ചെയ്ത് പരിശുദ്ധരായിട്ട് നമ്മള് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുന്നതാണ് നമ്മൾ പറയുന്നത്. അവര് പക്ഷെ അല്ല, അവർ ആദ്യം തന്നെ അത് സത്യം അന്വേഷിച്ചു കൊണ്ടിരിക്കും, അതിന്റെ വേര് നോക്കിക്കൊണ്ടിരിക്കും. അവർ അത്രയും അത് ഇപ്പൊ നമ്മൾ സാധാരണ നമ്മൾ ചെയ്യുന്ന ഒരു കാര്യം തന്നെ, നമ്മൾ അത് അത്രയും ക്ലിയർ ആണെന്ന് നമ്മൾ മനസ്സിലാവുള്ളൂ. അതായത് ഓരോ സ്റ്റെപ്പിൽ കൂടെ അവർ പോയി ആദ്യം എന്താണ് അതിന്റെ അനുമാനങ്ങൾ നോക്കി, അതിന്റെ നിഗമനം നോക്കി, എന്നിട്ടാണ് അവർ അതിലേക്ക് അങ്ങോട്ട് എത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അവർക്ക് കുറെ സമയം എടുക്കുന്നത് മാത്രം. പക്ഷെ രണ്ടിന്റെയും ലക്ഷ്യം എന്താണ്, ഭഗവാൻ തന്നെയാണെന്ന് പറഞ്ഞില്ലേ. പക്ഷെ സമയം കുറച്ചെത്തുന്നു മാത്രമേ ഉള്ളൂ. യോഗയുക്തോ വിശുദ്ധാത്മാ വിജിതാത്മാ ജിതേന്ദ്രിയഃ സർവഭൂതാത്മാ കുർവന്നാപി ന ലിപ്യത്തെ. ഭക്തിപൂർവ്വം പ്രവർത്തിക്കുന്നവനും വിശുദ്ധാത്മാവും ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും നിയന്ത്രിക്കുന്നവനുമായ ഒരാൾ എല്ലാവർക്കും പ്രിയങ്കരനാണ്. അദ്ദേഹം എല്ലാവരെയും സ്നേഹിക്കും. പ്രവർത്തിച്ചുകൊണ്ടേയിരുന്നാലും യാതൊരു കർമ്മവും അദ്ദേഹത്തെ ബന്ധിക്കുകയില്ല. ഭക്തിപൂർവ്വം പ്രവർത്തിക്കുന്നവനും വിശുദ്ധാത്മാവും ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും നിയന്ത്രിക്കുന്നവനുമായ ഒരാൾ എല്ലാവർക്കും പ്രിയങ്കരനാണ്. അദ്ദേഹം എല്ലാവരെയും സ്നേഹിക്കും. പ്രവർത്തിച്ചുകൊണ്ടേയിരുന്നാലും യാതൊരു കർമ്മവും അദ്ദേഹത്തെ ബന്ധിക്കുകയില്ല. ഇവിടെ എന്താ പറഞ്ഞ, ഭക്തിപൂർവ്വം പ്രവർത്തിക്കുന്നവനും വിശുദ്ധാത്മാവ് ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും നിയന്ത്രിക്കുന്നവനായിട്ടുള്ള ഒരാൾ എങ്ങനെയാണ് എല്ലാവർക്കും പ്രിയങ്കരനായിരിക്കും. അദ്ദേഹം എല്ലാവരെയും സ്നേഹിക്കും. പ്രവർത്തിച്ചുകൊണ്ടേയിരുന്നാലും യാതൊരു കർമ്മവും അദ്ദേഹത്തെ ബാധിക്കുന്നില്ല. അപ്പൊ കൃഷ്ണാവതാരത്തിൽ വന്നിട്ടുള്ള ഒരു വ്യക്തി, മുക്തി നേടിയിട്ടൊരു വ്യക്തിയായിരിക്കും. അയാൾ എല്ലാവർക്കും പ്രിയപ്പെട്ടവനായിരിക്കും. കാരണം എല്ലാവരെയും സ്നേഹിച്ചു കൊണ്ടിരിക്കും, എല്ലാവർക്കും വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. അയാൾ എന്തൊക്കെ പ്രവർത്തിച്ചു കൊണ്ടിരുന്നാലും യാതൊരു കർമ്മവും ആരെ ബാധിക്കുന്നില്ല, അങ്ങനെയുള്ള ഒരു വ്യക്തിയെ ബാധിക്കുന്നില്ല. കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കുന്ന ഒരാൾ എല്ലാവരെയും സേവിക്കുന്നു. അതുകൊണ്ട് അയാൾ എല്ലാവർക്കും പ്രിയങ്കരനാണ്. ഭഗവത് സേവനത്തിലൊഴികെ മറ്റൊന്നിലും അയാളുടെ ഇന്ദ്രിയങ്ങൾ ഒരു കാരണവശാലും വ്യാപരിക്കുകയില്ല. കൃഷ്ണനെ കുറിച്ചുള്ളതല്ലാതെ സംഭാഷണങ്ങൾ കേൾക്കുന്നതോ കൃഷ്ണന്റെ പ്രസാദമല്ലാത്ത എന്തെങ്കിലും ഭക്ഷിക്കുന്നതോ ഇഷ്ടപ്പെടുന്നില്ല. കൃഷ്ണനുമായി ബന്ധമില്ലാത്ത സ്ഥലങ്ങളിൽ പോകാനും അയാൾക്ക് താല്പര്യമുണ്ടാകില്ല. അർജുനൻ കുരുക്ഷേത്ര യുദ്ധം ചെയ്യുമ്പോഴും യഥാർത്ഥത്തിൽ യുദ്ധം ചെയ്യുകയായിരുന്നില്ല. അദ്ദേഹം തികഞ്ഞ കൃഷ്ണാവബോധത്തോടെ കൃഷ്ണന്റെ കൽപ്പന നിറവേറ്റുകയായിരുന്നു. ഇപ്രകാരം പ്രവർത്തിക്കുന്ന ഒരാളെ കർമ്മഫലങ്ങൾ ബാധിക്കുകയില്ല. കൂടെ കൃഷ്ണാവബോധം സിദ്ധിച്ച ഒരു വ്യക്തിയുടെ ലക്ഷണങ്ങളാണ് നമ്മൾ പറയുന്നത്. എന്താണ്, കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി എല്ലാവരെയും സേവിക്കുന്നു. അതുകൊണ്ട് അയാൾ എല്ലാവർക്കും പ്രിയങ്കരനാണ്. ആ വ്യക്തി എല്ലാവരെയും സേവിക്കുന്നത് കൊണ്ട് തന്നെ ആ വ്യക്തി എല്ലാവർക്കും പ്രിയപ്പെട്ടവനാണ്.
അയാൾ എങ്ങനെയായിരിക്കും? ഭഗവാന്റെ സേവനത്തിനൊഴികെ മറ്റൊന്നിലും അയാളുടെ ഇന്ദ്രിയങ്ങൾ ഒരു കാരണവശാലും വ്യാപരിക്കുന്നില്ല. അയാളുടെ ഇന്ദ്രിയങ്ങൾ അയാൾ എന്തിനു മാത്രം ഉപയോഗിക്കുന്നത്? ഭഗവാന്റെ സേവനത്തിന് മാത്രമാണ് അയാളുടെ ഇന്ദ്രിയങ്ങൾ ഉപയോഗിക്കുന്നത്. കൃഷ്ണനെ കുറിച്ചല്ലാതെ സംഭാഷണങ്ങൾ കേൾക്കുന്നതോ കൃഷ്ണന്റെ പ്രസാദമല്ലാതെ എന്തെങ്കിലും ഭക്ഷിക്കുവാനോ ഇഷ്ടപ്പെടുന്നില്ല. അപ്പൊ ഭഗവാനെ കുറിച്ച് ഉള്ള ഇതല്ലാത്ത സംഭാഷണങ്ങൾ കേൾക്കാനും കൃഷ്ണന്റെ പ്രസാദമല്ലാതെ എന്തെങ്കിലും ഭക്ഷിക്കാനോ അവരിഷ്ടപ്പെടുന്നില്ല. അപ്പൊ ഭഗവാനെ കുറിച്ച് സംഭാഷണങ്ങളിൽ മാത്രമാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്, കേൾക്കാൻ ആഗ്രഹിക്കുന്നത്. ഭഗവാന്റെ പ്രസാദമല്ലാതെ ഒന്നും ഭക്ഷിക്കാൻ ആഗ്രഹിക്കുന്നില്ല. കൃഷ്ണനുമായി ബന്ധമില്ലാത്ത സ്ഥലങ്ങളിൽ പോകാനും അയാൾക്ക് താല്പര്യം ഉണ്ടാകുന്നില്ല. അപ്പൊ ആ വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്താണ്? കൃഷ്ണാവബോധം സിദ്ധിച്ച ഒരു വ്യക്തിയുടെ ലക്ഷണങ്ങള്, അയാള് കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കുന്നു, എല്ലാവരെയും സേവിക്കുന്നു, എല്ലാവർക്കും അതുകൊണ്ട് തന്നെ എല്ലാവർക്കും പ്രിയപ്പെട്ടവനായിരിക്കും. ഭഗവാന്റെ സേവനത്തിനൊഴികെ മറ്റുള്ള ഒരു കാര്യത്തിലും അയാളുടെ ഇന്ദ്രിയങ്ങൾ ഉപയോഗിക്കാൻ അയാൾ താല്പര്യപ്പെടുന്നില്ല. കൃഷ്ണനെ കുറിച്ചല്ലാത്ത സംഭാഷണങ്ങൾ കേൾക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഭഗവാന്റെ പ്രസാദമല്ലാതെ എന്തെങ്കിലും ഭക്ഷിക്കാൻ അയാൾ ഇഷ്ടപ്പെടുന്നില്ല. കൃഷ്ണനുമായി ബന്ധമില്ലാത്ത സ്ഥലങ്ങളിൽ പോകാൻ അയാൾക്ക് താല്പര്യം ഉണ്ടാകുന്നില്ല. ഇതൊക്കെയാണ് കൃഷ്ണാവബോധം സിദ്ധിച്ച ഒരു വ്യക്തിയുടെ ലക്ഷണങ്ങള്. അർജുനൻ കുരുക്ഷേത്രത്തിൽ യുദ്ധം ചെയ്യുമ്പോഴും യഥാർത്ഥത്തിൽ യുദ്ധം ചെയ്യുകയായിരുന്നില്ല. അദ്ദേഹം തികഞ്ഞ കൃഷ്ണാവബോധത്തോടെ കൃഷ്ണന്റെ കൽപ്പനകൾ നിറവേറ്റുകയായിരുന്നു. ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ അയാളെ കർമ്മഫലങ്ങൾ ബാധിക്കുകയില്ല. അപ്പൊ ഭഗവാൻ എന്താണോ പറഞ്ഞത് അത് അനുസരിക്കുകയാണ് ആര് ചെയ്യുന്നത്? അർജുനൻ ചെയ്യുന്നത്. അപ്പൊ അങ്ങനത്തെ പ്രവർത്തികൾ ചെയ്യുന്നവരെ എന്ത് ബാധിക്കുന്നില്ല? കർമ്മഫലങ്ങളൊട്ടും ബാധിക്കുന്നില്ല. നൈവ കിഞ്ചിത് കരോമീതി യുക്തോ മന്യേതേ തത്വവിത് പശ്യൻ ശൃണ്വൻ സ്പൃശൻ ശൃക്രൻ അശ്നൻ ഗച്ഛൻ സ്വപൻ ശ്വസൻ പ്രലപൻ വിസർജൻ ഗൃഹ്ണൻ അന്നിമിഷാനിമിഷന്യപി ഇന്ദ്രിയാണി ഇന്ദ്രിയാർത്ഥേഷു വർത്തന്ത ഇതി ധാരയൻ. ദിവ്യാവബോധമുള്ള വ്യക്തി ദർശനം, ശ്രവണം, സ്പർശനം, ഘ്രാണം, അശനം, ഗമനം, നിദ്ര, ശ്വാസോച്ഛ്വാസം തുടങ്ങി എന്തു തന്നെ ചെയ്യുമ്പോഴും വാസ്തവത്തിൽ ഒന്നും ചെയ്യുന്നില്ലെന്ന് അയാൾക്കറിയാം. കാരണം സംസാരിക്കുമ്പോഴും വിസർജിക്കുമ്പോഴും സ്വീകരിക്കുമ്പോഴും കണ്ണു തുറക്കുമ്പോഴും അടയ്ക്കുമ്പോഴും എല്ലാം ഭൗതികമായ ഇന്ദ്രിയങ്ങൾ അവയുടെ വിഷയങ്ങളിൽ വ്യാപരിക്കുകയാണ് ചെയ്യുന്നതെന്നും അയാൾ അവയിൽ നിന്നെല്ലാം വ്യത്യസ്തനാണെന്നും അയാൾ സ്വയം മനസ്സിലാക്കുന്നു. ഇവിടെ എന്താ പറഞ്ഞ? ദിവ്യാവബോധമായിട്ടുള്ള ഒരു വ്യക്തി, ആ ദിവ്യമായിട്ടുള്ള ഒരു അവബോധം കിട്ടിയ ഒരു വ്യക്തി ദർശനം, ശ്രവണം, സ്പർശനം, ഘ്രാണം, അശനം, ഗമനം, നിദ്ര, ശ്വാസോച്ഛ്വാസം തുടങ്ങി എന്ത് തന്നെ ചെയ്യുമ്പോഴും വാസ്തവത്തിൽ ഒന്നും ചെയ്യുന്നില്ല എന്നുള്ളത് അയാൾക്ക് അറിയാനായിട്ട് സാധിക്കും. കാരണം സംസാരിക്കുമ്പോഴും വിസർജിക്കുമ്പോഴും സ്വീകരിക്കുമ്പോഴും കണ്ണു തുറക്കുമ്പോഴും അടയ്ക്കുമ്പോഴും എന്താ നടക്കുന്ന? അവിടെ ഭൗതികമായിട്ടുള്ള ഇന്ദ്രിയ വിഷയങ്ങളിൽ വ്യാപരിക്കുകയാണ് ചെയ്യുന്നതെന്ന് അയാൾ അവയിൽ നിന്നെല്ലാം വ്യത്യസ്തനാണെന്നും അയാൾ സ്വയം മനസ്സിലാക്കുന്നു. അപ്പൊ നമ്മള് കൃഷ്ണാവബോധം സിദ്ധിച്ച ഒരാളുടെ ജീവിതം എങ്ങനെയായിരിക്കണം? വിശുദ്ധമാണ് എന്ന് പറയുന്നത്. അതുകൊണ്ട് ചെയ്യുന്ന എല്ലാ പ്രവർത്തികളെയും അതെന്താണ്? പ്രവൃത്തികളും അയാൾ ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ഭഗവാനിലേക്കാണ് ചെയ്യുന്നത്. ഭഗവാനെ മാത്രം ബന്ധപ്പെടുത്തിക്കൊണ്ടാണ് ചെയ്യുന്നത്. അല്ലാതെ അയാൾ ഒന്നും ചെയ്യുന്നില്ല എന്ന് പറയുന്നത്. അപ്പൊ മറ്റുള്ളവരിൽ നിന്നും എല്ലാം വ്യത്യസ്തനാണെന്ന് അയാൾക്ക് സ്വയം അത് മനസ്സിലാക്കാണ് ചെയ്യുന്നത്. കൃഷ്ണാവബോധം സിദ്ധിച്ച ആളുടെ ജീവിതം വിശുദ്ധമാണ്. അതുകൊണ്ട് കർത്താവ്, കർമ്മം, അവസ്ഥ, പ്രയത്നം, ഭാഗ്യം എന്നീ ആസന്നവും അനാസന്നവുമായ 5 കാര്യങ്ങളെ ആശ്രയിച്ചു നിൽക്കുന്ന യാതൊരു പ്രവർത്തനവും അദ്ദേഹത്തിന് ബാധകമല്ല. അപ്പൊ 5 കാര്യങ്ങൾ അല്ലെ, ഇതൊന്നും ആരെ ബാധിക്കുന്നില്ല? കൃഷ്ണാവബോധം സിദ്ധിച്ച ആ വ്യക്തിയുടെ ജീവിതത്തെ ബാധിക്കുന്നില്ല. ഏതൊക്കെയാണ് പറഞ്ഞത്? കർത്താവ്, കർമ്മം, അവസ്ഥ, പ്രയത്നം, ഭാഗ്യം. കാരണം ഈ കാര്യങ്ങളൊന്നും അയാളുടെ പ്രവർത്തനത്തെ ബാധിക്കുന്നില്ല. കാരണം അയാൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും ആർക്ക് വേണ്ടിയിട്ടാണ്? ഭഗവാന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത് തന്നെ. അതുകൊണ്ട് ഇതൊന്നും ആരെ ബാധിക്കുന്നില്ല? ഈ കൃഷ്ണാവബോധത്തിൽ മുഴുകിയിരിക്കുന്ന വ്യക്തിയെ ബാധിക്കുന്നില്ല. കാരണം ഭഗവാന്റെ സേവനത്തിലാണ് അയാൾ മുഴുകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ശരീരത്തിനും ഇന്ദ്രിയങ്ങൾക്കും ബാധകമായിട്ടുള്ള ഈ വിഷയങ്ങളൊന്നും ആരെ ബാധിക്കില്ല? ഈ വ്യക്തിയെ ബാധിക്കുന്നില്ല. ഇന്ദ്രിയ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന എന്ന് തോന്നാമെങ്കിലും കൃഷ്ണാവബോധമുള്ള മനുഷ്യൻ എപ്പോഴും മുക്തനാണ്. നമുക്ക് തോന്നും ഇന്ദ്രിയ പ്രവർത്തനങ്ങളാണ് ഏർപ്പെട്ടിരിക്കുന്നതെന്ന്. പക്ഷെ അയാൾ എന്താണ്? കൃഷ്ണാവബോധമുള്ള മനുഷ്യൻ എപ്പോഴും മുക്തനാണ്. താൻ എന്നേക്കും കൃഷ്ണന്റെ ദാസനാണെന്ന് അറിവുള്ള അയാൾക്ക് ഭഗവത് സേവനം അല്ലാതെ മറ്റൊന്നും ചെയ്യാൻ കഴിയില്ല. അപ്പൊ ഭഗവാന്റെ ദാസനാണ് എപ്പോഴും എന്ന് ചിന്തിക്കുന്ന ഒരു വ്യക്തിക്ക് ഭഗവാന്റെ സേവനം അല്ലാതെ വേറൊന്നും ചെയ്യാനായിട്ട് കഴിയില്ല. അപ്പൊ അയാൾ എപ്പോഴും കൃഷ്ണാവബോധത്തിലായിരിക്കും. മറ്റുള്ളവർക്ക് തോന്നുന്നുണ്ടാവും അയാൾ എന്താണ് സാധാരണ ഭൗതിക ലോകത്തിലെ പോലെ പ്രവർത്തിക്കുന്നത് തോന്നുന്നുണ്ടെങ്കിലും ഭൗതിക ബോധത്തിലായിരിക്കില്ല അയാൾ, കൃഷ്ണാവബോധത്തിലായിരിക്കും പ്രവർത്തിക്കുന്നത്. അയാൾ എപ്പോഴും മുക്തനായിരിക്കും എന്ന് പറയാണ്.
കർമ്മണ്യാധ്യായ കർമാണി സംഘം ത്യക്താ കരോതി യഃ ലിപ്യതേന സ പാപേന പത്മപത്രാവിമാപസ. ആസക്തി കൂടാതെ ഫലത്തെ പരമപുരുഷന് സമർപ്പിച്ചുകൊണ്ട് തന്റെ കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുന്ന ഒരാളെ താമരയിലയിൽ വെള്ളം എന്ന പോലെ ദുഷ്കർമ്മ ഫലങ്ങൾ ബാധിക്കുകയില്ല. ഒരു വ്യക്തിയെ ദുഷ്കർമ്മ ഫലങ്ങൾ ബാധിക്കില്ല എന്ന് പറയണത് എങ്ങനെയാ പറയണത്? ആസക്തി കൂടാതെ ഫലത്തെ പരമപുരുഷന് സമർപ്പിച്ചുകൊണ്ട് തന്റെ കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുന്ന ഒരാളെ, ഇപ്പൊ ആസക്തി ഇല്ലാണ്ട് എല്ലാ കർമ്മങ്ങളും ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യുകയാണെങ്കിൽ അയാളെ ദുഷ്കർമ്മ ഫലങ്ങൾ ബാധിക്കുകയില്ല. എങ്ങനെയാണെന്ന് പറയുന്നത്? താമരയിലയിലെ വെള്ളം എന്ന പോലെ. താമരയിലയില് വെള്ളം ഉണ്ടെങ്കിൽ നമുക്കറിയാലോ, അത് ഒട്ടും അതുമല് തൊടുന്നില്ല, അതായത് അതിന് ഫീൽ ചെയ്യുന്നില്ല, അതിൽ വെള്ളം ഉണ്ടായിരുന്നു നമുക്ക് മനസ്സിലാകില്ല. അതേപോലെ തന്നെ ഒരു വ്യക്തിയെ ദുഷ്കർമ്മ ഫലങ്ങൾ ബാധിക്കില്ല. എങ്ങനെയാണെങ്കിൽ ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം ഭഗവാന് സമർപ്പിച്ചാണ് ചെയ്യുന്നതെങ്കിൽ, പരമപുരുഷന് സമർപ്പിച്ചുകൊണ്ട് ആസക്തി ഇല്ലാതെ കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയാണെങ്കിൽ താമരയിലെ വെള്ളം എന്ന പോലെ അയാളെ ദുഷ്കർമ്മ ഫലങ്ങളൊന്നും ബാധിക്കുന്നില്ല. ഭൗതിക പ്രകൃതിയിലെ ത്രിഗുണങ്ങളുടെ സമഗ്ര ആവിഷ്കരണം അത്ര ഈ പ്രപഞ്ചം. അതിനെ പ്രധാന എന്ന് പറയുന്നു. അപ്പൊ ഭൗതിക പ്രകൃതിയിലെ ത്രിഗുണങ്ങളുടെ സമഗ്ര ആവിഷ്കരണത്തിന് നമ്മൾ എന്ത് പറയാണ്? പ്രധാന എന്ന് പറയും. കൃഷ്ണനാണ് എല്ലാറ്റിന്റെയും ഉടമയെന്നും അതുകൊണ്ട് എല്ലാം ഭഗവത് സേവനത്തിനുള്ളതാണെന്നും അറിഞ്ഞവർക്ക് താൻ ചെയ്ത പുണ്യപാപങ്ങളുടെ ഫലങ്ങളായിട്ട് ബന്ധമുണ്ടാകില്ല. കൃഷ്ണനാണ് എല്ലാത്തിന്റെയും ഉടമയെന്നും അതുകൊണ്ട് എല്ലാം ഭഗവത് സേവനത്തിനുള്ളതാണെന്നും അറിഞ്ഞവർക്ക് താൻ ചെയ്ത പുണ്യപാപങ്ങളുടെ ഫലങ്ങളുമായിട്ട് ബന്ധമുണ്ടാകില്ല. ഈ ശരീരം കൃഷ്ണന്റേതാകയാൽ കൃഷ്ണ സേവനത്തിനായി ഉപയോഗപ്പെടുത്തണമെന്ന് അറിവോടെ പ്രവർത്തിക്കുന്നു. താമരയിലെ വെള്ളത്തിൽ കിടന്നാലും നനയാത്തതുപോലെ പാപമാലിന്യങ്ങൾ തീണ്ടാത്തതായിരിക്കും. അപ്പൊ നമ്മളിപ്പോ പറഞ്ഞത് താമരയിലെ വെള്ളത്തിൽ കിടന്നാലും നനയാത്ത പോലെയാണ് ഈ പാപമാലിന്യങ്ങളും തീണ്ടാത്തൊരവസ്ഥയായിരിക്കും ആരുടെ? കൃഷ്ണാവബോധത്തില് പ്രവർത്തിക്കുന്നവരുടെ. ശരീരം ഭഗവാന്റേതായത് കൊണ്ട് തന്നെ എല്ലാതും എന്താണ്? ഭഗവാന് വേണ്ടിയിട്ട് ഉപയോഗപ്പെടുത്തണമെന്ന അറിവോടെയായിരിക്കും ഈ കൃഷ്ണാവബോധം സിദ്ധിച്ച വ്യക്തികൾ പ്രവർത്തിക്കുന്നത് തന്നെ. കൃഷ്ണനാണ് എല്ലാത്തിന്റെയും ഉടമയെന്നും ഭഗവാന്റെ സേവനത്തിനുള്ളതാണെന്നും മനസ്സിലായിട്ടുള്ളവർക്ക് പുണ്യപാപങ്ങളുടെ ഫലങ്ങളുമായിട്ടുള്ള യാതൊരു ബന്ധവും ഉണ്ടാകില്ല. പുണ്യങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നില്ല, പാപങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നില്ല. കാരണം എല്ലാതും ആർക്ക് സമർപ്പിച്ചുകൊണ്ടാണ് ചെയ്യുന്നത്? ഭഗവാന് സമർപ്പിച്ചുകൊണ്ടാണ് എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യുന്നത്. കായേന മനസാ ബുദ്ധ്യ കേവലൈരേന്ദ്രിയരൈരപി യോഗിന കർമ്മ കുർവന്ത സംഘം ത്യക്താത്മശുദ്ധയെ. യോഗികൾ അനാസക്തരായി ശരീരം, മനസ്സ്, ബുദ്ധി എന്നിവ കൊണ്ടും ഇന്ദ്രിയങ്ങൾ കൊണ്ടുപോലും ആത്മശുദ്ധിക്ക് വേണ്ടി മാത്രം പ്രവർത്തനത്തിൽ ഏർപ്പെടുന്നു. യോഗികൾ അനാസക്തരായി ശരീരം, മനസ്സ്, ബുദ്ധി എന്നിവ കൊണ്ടും ഇന്ദ്രിയങ്ങൾ കൊണ്ടുപോലും ആത്മശുദ്ധിക്ക് വേണ്ടി മാത്രം പ്രവർത്തനത്തിൽ ഏർപ്പെടുന്നു. യോഗികൾ എങ്ങനെയാണ്? അനാസക്തരായിട്ട്, ആസക്തി ഇല്ലാതെ ശരീരം, മനസ്സ്, ബുദ്ധി എന്നിവ കൊണ്ടും ഇന്ദ്രിയങ്ങൾ കൊണ്ടുപോലും എന്തിനു വേണ്ടി പ്രവർത്തിക്കുകയാണ്? ആത്മശുദ്ധിക്ക് വേണ്ടിയിട്ടുള്ള പ്രവർത്തനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ശരീരം കൊണ്ടോ മനോബുദ്ധികൾ കൊണ്ടോ വാക്കുകൾ കൊണ്ടോ കൃഷ്ണാവബോധത്തോടെ കൃഷ്ണ സേവനത്തിൽ പ്രവർത്തിക്കുന്നവർ ഭൗതിക ലോകത്തിലെ പ്രാപഞ്ചിക കൃത്യങ്ങളിൽ ഏർപ്പെട്ടിരുന്നാലും മുക്തന്മാർ തന്നെയാണ്. അപ്പൊ ശരീരം കൊണ്ട്, മനോബുദ്ധികൾ കൊണ്ട്, വാക്കുകൾ കൊണ്ട് കൃഷ്ണാവബോധത്തോടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവരെങ്ങനെ? ഭൗതിക ലോകത്തില് പ്രാപഞ്ചികമായിട്ടുള്ള കൃത്യങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുക. അതായത് പ്രപഞ്ചത്തിൽ ഉണ്ടാകുന്ന കുറെ പ്രവർത്തനങ്ങൾ, നമ്മൾ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ നടക്കുന്ന ഏതൊരു പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരുന്നാലും അവരെങ്ങനെയാണ്? അവർ മുക്തന്മാർ തന്നെയെന്നാണ് പറയുന്നത്. ശരീരം കൊണ്ടോ മനോബുദ്ധികൾ കൊണ്ടോ മനസ്സുകൊണ്ടോ വാക്കുകൊണ്ടോ കൃഷ്ണാവബോധ സേവനത്തിൽ പ്രവർത്തിക്കുന്നവര് ഭൗതിക ലോകത്തില് പ്രാപഞ്ചിക കൃത്യങ്ങളിൽ ഏർപ്പെട്ടിരുന്നാലും അവർ മുക്തന്മാര് തന്നെയാണ്. താൻ ഈ ശരീരമാണെന്നും മറ്റും വിശ്വസിക്കാനിടയാക്കുന്ന മിഥ്യാഹങ്കാരം ഇല്ലാതാക്കുന്നു, കൃഷ്ണനുമായി ഏകീഭവിക്കുന്നു. ഇതാണ് കൃഷ്ണാവബോധത്തിന്റെ സമ്പൂർണ്ണാവസ്ഥ. അപ്പൊ താൻ ശരീരമാണെന്നും മറ്റു വിശ്വസിക്കാൻ ഇടയാക്കുന്ന മിഥ്യാഹങ്കാരം ഇല്ലാതാകുന്നു. അപ്പൊ അവരിൽ എന്തില്ലാതാക്കണം? മിഥ്യാഹങ്കാരം ഇല്ലാതാകണം. താൻ ഈ ശരീരമാണെന്നും മറ്റും വിശ്വസിക്കാൻ ഇടയാക്കുന്ന ഒരു മിഥ്യാഹങ്കാരം അവരിൽ നിന്ന് ഇല്ലാതാക്കുന്ന അവര് കൃഷ്ണനുമായിട്ട് ഏകീഭവിക്കുന്നു. അപ്പൊ അങ്ങനെയുള്ളവർക്ക് എന്താണ്? ഈ ശരീരം തന്റേതാണെന്ന് അവരപ്പോ വിചാരിക്കുന്നില്ല. താൻ ഈ ശരീരമല്ലെന്നും ശരീരം തന്റേതല്ലെന്നും അവർക്കറിയുന്നു. കാരണം ഇതെല്ലാം ആരുടെയാണ്? ഭഗവാന്റേതാണ്. എല്ലാം ഭഗവാന്റെ തന്നെയാണ് എന്ന് മനസ്സിലാക്കാണ്. താൻ ഇത് നേടിയിട്ടുള്ളതെല്ലാം നമ്മൾ ഈ ശരീരം കൊണ്ട്, നമ്മളുടേതല്ല ശരീരം, ഭഗവാന്റേതാണ് അല്ലെ. അങ്ങനെയാണെങ്കിൽ അതുകൊണ്ട് നേടിയിട്ടുള്ള എല്ലാതും
സമ്പത്തോ നമ്മളെ ജീവിതമോ നമുക്ക് നേടിയിട്ടുള്ള വാക്കുകൾ എല്ലാം നേടിയിട്ടുള്ളത് കൈവശമുള്ളത് എന്തിനു വേണ്ടി ഉപയോഗിക്കുകയാണ്? അപ്പൊ നമ്മൾ ഭഗവാന്റെ സേവനത്തിനായിട്ട് നമ്മൾ ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. യുക്ത കർമാഫലം ത്യക്ത ശാന്തി മാപ്നോതി നൈഷ്ടകീം അയുക്ത കാമകാരേണ ഫലേ സക്തോ നിപത്യതേ. സ്ഥിരചിത്തനായ ഒരു ഭക്തൻ കർമ്മഫലങ്ങളെല്ലാം എനിക്കായി അർപ്പിക്കുന്നത് കൊണ്ട് സമ്പൂർണ്ണ സമാധാനം നേടുന്നു. എന്നാൽ ഈശ്വരനിൽ നിന്ന് വേർപെട്ട് നിൽക്കുന്നവൻ തന്റെ കർമ്മഫലങ്ങളിൽ അത്യാഗ്രഹിയാക്കിയാൽ അതിൽപ്പെട്ട് വലയുന്നു. സ്ഥിരചിത്തനായിട്ടുള്ള ഒരു ഭക്തൻ കർമ്മഫലങ്ങളെല്ലാം എനിക്ക് അർപ്പിക്കുന്നത് കൊണ്ട് സമ്പൂർണ്ണ സമാധാനം നേടാനായിട്ട് സാധിക്കും. എന്നാൽ ഈശ്വരനിൽ നിന്ന് വേർപെട്ട് നിൽക്കുന്നവർ തന്റെ കർമ്മഫലങ്ങളിൽ അത്യാഗ്രഹിയാകിയാൽ അതിൽപ്പെട്ട് വലയുന്നു. സ്ഥിരചിത്തനായിട്ടുള്ള ഒരു ഭക്തൻ കർമ്മഫലങ്ങളെല്ലാം ആർക്കർപ്പിക്കാണ്? ഭഗവാന് സമർപ്പിക്കുന്നത് കൊണ്ട് തന്നെ പൂർണ്ണ സമാധാനം നേടാനായിട്ട് അയാൾക്ക് കഴിയും. എന്നാൽ ഈശ്വരനിൽ നിന്ന് വേർപെട്ട് നിൽക്കുന്നവൻ തന്റെ കർമ്മഫലങ്ങളിൽ അത്യാഗ്രഹിയാകിയാൽ അതിൽപ്പെട്ട് വലയുന്നു. കാരണം സ്വന്തം ഇഷ്ടത്തിനും സ്വന്തം ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാനുമാണ് അയാൾ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അയാൾ എന്താണ്? അത്യാഗ്രഹിയായിരിക്കും, ആകുലത ഉണ്ടായിരിക്കും. അതിന്റെ ഫലം എങ്ങനെയായിരിക്കും എന്നുള്ള ചിന്തയും ആർക്കുണ്ടാവും? സ്വന്തം സന്തോഷത്തിന് വേണ്ടിയിട്ട് കർമ്മം ചെയ്യുന്ന വ്യക്തിക്ക്. പക്ഷെ ഈശ്വരനിൽ അർപ്പിച്ച വ്യക്തിക്കാണെങ്കിലോ അയാൾക്ക് സമ്പൂർണ്ണ സമാധാനം നേടാനായിട്ട് സാധിക്കും. കാരണം എല്ലാതും ഭഗവാന് സമർപ്പിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തി ആയതുകൊണ്ട് തന്നെ അതില് വേറൊരു ചിന്ത അയാൾക്ക് വരുന്നുണ്ടാവില്ല. ഒരാൾ കൃഷ്ണനിൽ ആസക്തനും മറ്റൊരാൾ സ്വന്തം കർമ്മഫലങ്ങളിൽ ആസക്തനുമാണ്. അപ്പൊ ഒരാൾ എങ്ങനെയാണ് ഇവിടെ? കൃഷ്ണനിൽ ആസക്തനായിട്ടിരിക്കുകയാണ്. കൃഷ്ണനിൽ ആസക്തനായ വ്യക്തി എല്ലാതും കൃഷ്ണന് വേണ്ടി സമർപ്പിച്ച് ചെയ്യുന്നു. പക്ഷെ സ്വന്തം കർമ്മഫലങ്ങളിൽ ആസക്തനായത് എന്താണ്? എല്ലാതും തനിക്ക് വേണ്ടിയാണ് ചെയ്യുന്നത്, തന്റെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. അതുകൊണ്ട് അയാൾക്ക് ഉത്കണ്ഠ ഉണ്ടാകുന്നില്ല. കൃഷ്ണാവബോധത്തിൽ ചെയ്യുന്ന വ്യക്തിക്ക് ഉത്കണ്ഠ ഉണ്ടാകുന്നില്ല. മറ്റേ വ്യക്തിക്ക് കർമ്മഫലത്തിൽ ഭയങ്കര കർമ്മത്തെ കുറിച്ച് ഭയങ്കര ടെൻഷൻ ആയിരിക്കും. അതിന്റെ ഫലം എങ്ങനെയായിരിക്കും എന്നുള്ള ഭയങ്കര ഉത്കണ്ഠ ഉണ്ടാകും. കൃഷ്ണാവബോധ പ്രവർത്തനങ്ങളൊക്കെ നിരപേക്ഷ തലത്തിലാണ്. അതീന്ദ്രിയങ്ങളാകിയാൽ അവയ്ക്ക് ഭൗതിക ഫലങ്ങളില്ല. അപ്പൊ ഇതായിട്ട് കൃഷ്ണാവബോധ പ്രവർത്തനങ്ങളെല്ലാം എന്താണ്? അതീന്ദ്രിയമാണ്. ആരെയാണ് നമ്മൾ സേവിക്കുന്നത്? അതീന്ദ്രിയനായ ഭഗവാനെയാണ് നമ്മൾ സേവിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിന് എന്തില്ല? ഭൗതികമായിട്ടുള്ള ഫലങ്ങള് അതിനില്ല. കൃഷ്ണാവബോധം മനുഷ്യനെ പൂർണ്ണ ശാന്തി നൽകുന്നു. കൃഷ്ണൻ ഒഴികെ മറ്റൊന്നിലും നിലനിൽപ്പില്ല എന്ന സാക്ഷാത്കാരമാണ് ശാന്തിയുടെയും നിർഭയതയുടെയും തലം. ഇതാണ് കൃഷ്ണാവബോധത്തിന്റെ രഹസ്യം. കൃഷ്ണാവബോധത്തിന്റെ രഹസ്യം എന്താ പറയുന്നത്? കൃഷ്ണനിൽ ഒഴികെ മറ്റൊന്നിലും നിലനിൽപ്പില്ല എന്ന് മാത്രമല്ല, നിലനിൽപ്പില്ല എന്ന സാക്ഷാത്കാരം ആണ് ശാന്തിയുടെയും നിർഭയതയുടെയും തലം. ഇതാണ് കൃഷ്ണാവബോധത്തിന്റെ രഹസ്യം. അപ്പൊ കൃഷ്ണനിൽ ഒഴികെ മറ്റൊന്നിലും നമുക്ക് നിലനിൽപ്പില്ല. അപ്പൊ എല്ലാത്തിന്റെയും ലാസ്റ്റ് തലം ഏതാണ് പറയുന്നത്? ഈ സാക്ഷാത്കാരം, അതാണ് ശാന്തിയുടെയും നിർഭയത്തിന്റെയും. ശാന്തി നിർഭയൊക്കെ ഉള്ള ആ തലം ഏതാണ്? കൃഷ്ണാവബോധം മനസ്സിലാക്കുക എന്നുള്ളതാണ്. അതാണ് നമ്മൾ എന്തിന്റെ രഹസ്യമാണ് പറയുന്നത്? കൃഷ്ണാവബോധത്തിന്റെ രഹസ്യം തന്നെ അതാണ്. ആ കൃഷ്ണാവബോധത്തിലേക്ക് എത്താം കറക്റ്റ് ആയിട്ട്. അപ്പൊ അവിടെ ഭഗവാൻ ഒഴികെ വേറൊന്നിനും നിലനിൽപ്പില്ല എന്നുള്ളൊരു സത്യം നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയാണ്. സർവകർമാണി സന്യാസസ്തേ സുഖം വശി നവദ്വാരേ പുരേ ദേഹി നൈവ കുർവന്ന കാരയാൻ. ശരീരസ്ഥനായ ആത്മാവ് തന്റെ പ്രകൃതത്തെ നിയന്ത്രിച്ച് സർവകർമ്മങ്ങളെയും മനസ്സാ പരിത്യജിച്ചുകൊണ്ട് 9 വാതിലുകളുള്ള പുരത്തിൽ ഭൗതിക ശരീരത്തിൽ സുഖമായി വാഴുന്നു. ഒന്നും ചെയ്യുന്നില്ല, ചെയ്യിക്കുന്നുമില്ല. അപ്പൊ ശരീരസ്ഥനായ ആത്മാവ് എന്താ ചെയ്യുന്നത്? തന്റെ പ്രകൃതിയെ നിയന്ത്രിച്ച് സർവകർമ്മങ്ങളെയും മനസ്സാ പരിത്യജിച്ചുകൊണ്ട് 9 വാതിലുകളുള്ള പുരത്തിൽ ഭൗതിക ശരീരത്തിൽ സുഖമായി വാഴുന്നു. ഒന്നും ചെയ്യുന്നുമില്ല, ചെയ്യിക്കുന്നതുമില്ല. അപ്പൊ ആത്മാവ് തന്റെ പ്രകൃതത്തെ നിയന്ത്രിച്ച് സർവകർമ്മങ്ങളെയും മനസ്സാ ത്യജിച്ചുകൊണ്ട്, എല്ലാ കർമ്മങ്ങളും ത്യജിച്ചുകൊണ്ട് 9 വാതിലുകളുള്ള പുരത്തിൽ, അതായത് ഭൗതിക ശരീരത്തില് സുഖമായിട്ട് വാഴാണ് ചെയ്യുന്നത്. അവിടെ ഒന്നും ചെയ്യുന്നുമില്ല, ചെയ്യിക്കുന്നുമില്ല. ദേഹി അതായത് ആത്മാവ് 9 വാതിലുകളുള്ള പുരത്തിൽ വസിക്കുന്നു. 9 വാതിലുകളുള്ള പുരത്തിൽ വസിക്കുന്നതാണ് ആര്? ആത്മാവ്. ഏതാണ് ഈ 9 പുരങ്ങള്? 2 കണ്ണ്, 2 നാസാദ്വാരങ്ങള്, 2 ചെവികള്, വായ്, ഗുദം, ഉൽപാദനേന്ദ്രിയം. അങ്ങനെയാണ് 9 എന്താ പറയാ 9 വാതിലുകൾ പറയുന്നത്. 9 വാതിലുകൾ പറയുന്നത്. തന്റെ ശ്രേഷ്ഠതരമായ ഭാവം മറന്നു പോകുന്നത് കൊണ്ടാണ് ജീവന് ശരീരത്തോട് താതാത്മ്യം തോന്നുന്നത്, തന്മൂലം ദുഃഖങ്ങൾക്ക് ഇടവരുന്നത്. തന്റെ ശ്രേഷ്ഠതരമായിട്ടുള്ള ഭാവം, നമ്മൾക്കറിയാം നമ്മളുടെ ഏതാണത്? ഭഗവാനെയാണ് അല്ലെ. അത് മറന്നു പോകുന്നത് കൊണ്ടാണ് ജീവന് ശരീരത്തോട് താതാത്മ്യം തോന്നുന്നത്, തന്മൂലം ദുഃഖങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നതും. കൃഷ്ണാവബോധത്താൽ ജീവന് തന്റെ യഥാർത്ഥ സ്ഥിതി പുനരുജ്ജീവിക്കാൻ കഴിയും. തന്മൂലം
തന്മൂലം തന്റെ ദേഹാവസ്ഥയിൽ നിന്ന് അയാൾക്ക് മോചനം നേടാനായിട്ട് സാധിക്കും. അപ്പൊ ദുഃഖങ്ങൾക്ക് ഇടവരുന്നത് എന്തുകൊണ്ടാണ്? നമ്മളുടെ ശ്രേഷ്ഠമായിട്ടുള്ള ഭാവം മറന്നു പോകുന്നത് കൊണ്ടാണ് ഇടവരുന്നത്. കൃഷ്ണാവബോധത്തിലാണെങ്കിലോ തന്റെ യഥാർത്ഥ സ്ഥിതി പുനർജീവിക്കാനായിട്ട് കഴിയും. തന്മൂലം ദേഹാവസ്ഥയിൽ നിന്ന് അയാൾക്ക്, ശാരീരിക ബോധത്തിൽ നിന്ന് അയാൾക്ക് മോചനം നേടാനായിട്ട് സാധിക്കും. കൃഷ്ണാവബോധത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ശരീരത്തിന് 9 വാതിലുകളുണ്ട്. 2 കണ്ണ്, 2 നാസാദ്വാരങ്ങൾ, 2 ചെവികൾ, വായു, ഗുദം, ഉൽപാദനേന്ദ്രിയങ്ങള്. കൃഷ്ണാവബോധമുള്ളവൻ ഭൗതിക ശരീരത്തിന്റെ എല്ലാ ബാഹ്യാന്തരങ്ങളായ പ്രവർത്തനങ്ങളിൽ നിന്നും മുക്തനാണ്. കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തി എങ്ങനെയാണ്? ഭൗതിക ശരീരത്തിന്റെ എല്ലാ ബാഹ്യമായിട്ടും ആന്തരികമായിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളിൽ നിന്നും ആര് മുക്തനാണ്? കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തി മുക്തനായിരിക്കുന്നു പറയുന്നത്. അപ്പൊ കൃഷ്ണാവബോധത്തിൽ വന്നാൽ മാത്രമാണ് അയാൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കുന്നത്? ദേഹാവസ്ഥയിൽ നിന്ന് മോചനം നേടാനായിട്ട് സാധിക്കുന്നത്. നമ്മൾ പറഞ്ഞു. പിന്നെ ആ ശരീരത്തിന് 9 വാതിലുകളാണുള്ളത്. 2 കണ്ണുകള്, 2 നാസാദ്വാരങ്ങള്, 2 ചെവി, വായു, ഗുദം, ഉൽപാദനേന്ദ്രിയം. കൃഷ്ണാവബോധത്തിൽ പ്രവർത്തികൾ ചെയ്തു കഴിഞ്ഞാൽ അയാൾ എന്താണ്? ബാഹ്യമായിട്ടും ആന്തരികമായിട്ടും അയാള് എല്ലാ പ്രവർത്തനങ്ങളിൽ നിന്നും മുക്തനായിരിക്കും എന്ന് പറയാണ്. എല്ലാത്തിലും മുക്തനായിരിക്കും. ന കർത്തൃത്വം ന കർമാണി ലോകസ്യ സൃജതി പ്രഭു ന കർമ്മ ഫല സംയോഗം സ്വഭാവസ്തു പ്രവർത്തതേ. ശരീരസ്ഥനായ ആത്മാവ് തന്റെ ശരീരമാകുന്ന പുരത്തിന്റെ ഉടമസ്ഥൻ കർമ്മങ്ങൾ ഉണ്ടാക്കുന്നില്ല, കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നില്ല, കർമ്മഫലങ്ങൾ ഉണ്ടാക്കുന്നതുമില്ല. പ്രകൃതിയിലെ ത്രിഗുണങ്ങളാണ് ഇവയ്ക്കെല്ലാം കാരണം. അപ്പൊ ശരീരസ്ഥനായിട്ടുള്ള ആത്മാവ് തന്റെ ശരീരമാകുന്ന പുരത്തിന്റെ ഉടമസ്ഥൻ കർമ്മങ്ങൾ ഉണ്ടാക്കുന്നില്ല, കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നില്ല, കർമ്മഫലങ്ങൾ ഉണ്ടാക്കുന്നതുമില്ല. ഇതൊക്കെ ചെയ്യുന്നത് ആരാണ്? ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാണ് ഇതൊക്കെ ചെയ്യുന്നത്. കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നില്ല, കർമ്മഫലങ്ങൾ ഉണ്ടാക്കുന്നില്ല. പിന്നെ പ്രകൃതിയിലെ ത്രിഗുണങ്ങളാണ് ഇതിനെല്ലാം കാരണമെന്ന്. അപ്പൊ ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യിക്കുന്നത് ആരാണ്? ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാണ് ഇതെല്ലാ കാര്യങ്ങളും ചെയ്യിക്കുന്നത്. സ്മരണാതീത കാലം മുതൽക്കേയുള്ള അവിദ്യയാണ് ശാരീരിക ക്ലേശങ്ങൾക്കും ദുഃഖത്തിനും കാരണം. അപ്പൊ നമുക്ക് അവിദ്യ കൊണ്ടാണ് എന്ത് സംഭവിക്കുന്നത്? ഈ ശാരീരികമായിട്ടുള്ള ക്ലേശങ്ങളും ദുഃഖങ്ങളും ഒക്കെ അനുഭവിക്കാൻ കാരണം എന്താണ്? നമ്മുടെ അവിദ്യ, അറിവില്ലായ്മയാണ് കാരണം. ശരീരത്തിന്റെ പ്രവർത്തനങ്ങളിൽ നിന്ന് ജീവൻ ഒഴിഞ്ഞു നിൽക്കുകയാണെങ്കിൽ ആ കർമ്മങ്ങളുടെ ഫലങ്ങളിൽ നിന്ന് മുക്തനാകാം. ശരീരത്തിന്റെ പ്രവർത്തനങ്ങളിൽ നിന്ന് ജീവൻ ഒഴിഞ്ഞു നിൽക്കുകയാണെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? ആ കർമ്മഫലങ്ങളുടെ പ്രവർത്തനങ്ങളിൽ നിന്ന് നമുക്ക് മുക്തരാകാനായിട്ട് സാധിക്കും. ദിവ്യമായ കൃഷ്ണാവബോധം കൊണ്ട് ഈ കടലിൽ നിന്ന് രക്ഷ നേടുക, അത് മാത്രമേ ഈ പ്രശ്നത്തിന് പരിഹാരമായുള്ളൂ. എല്ലാ കഷ്ടപ്പാടിനും ഉത്തമമായ നിവാരണോപായം അത് മാത്രം. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? കൃഷ്ണാവബോധത്തോടെ ഈ കടലിൽ നിന്ന് രക്ഷപ്പെടാനും മാത്രമേ നമുക്ക് ഇതിനുള്ളൊരു പരിഹാരമായിട്ട് പറയാനായിട്ടുള്ളൂ. എല്ലാത്തിനുമുള്ള ഒരു ഉത്തമ പരിഹാരം എന്ത് തന്നെയാണ്? ഇതിൽ നിന്ന് രക്ഷപ്പെടുക എന്നുള്ളതാണ്. കാരണം അല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്താണ്? കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിച്ചാൽ മാത്രമേ നമുക്ക് ഇതിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് സാധിക്കുള്ളൂ. അല്ലാത്തോടത്തോളം നമുക്ക് ഇതിൽ നിന്ന് രക്ഷ നേടാനായിട്ട് സാധിക്കില്ല. അപ്പൊ അതിനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? കൃഷ്ണാവബോധം പരിശീലിക്കണം എന്നുള്ളതാണ് ഇപ്പൊ ഇതില് നമുക്ക് പറയുന്നത്. നാദത്തെ കസ്യചിത് പാപം ന ചൈവ സുഹൃതം വിഭുഃ അജ്ഞാനേനാവൃതം ജ്ഞാനം തേന മുഹ്യന്തി ചന്ദവഃ. സർവേശ്വരൻ ആരുടെയും പുണ്യപാപങ്ങളെ സ്വീകരിക്കുന്നില്ല. യഥാർത്ഥ ജ്ഞാനത്തെ മൂടിയിരിക്കുന്ന അജ്ഞാനം കാരണമാണ് ജീവജാലങ്ങൾ വ്യാമോഹിതരാകുന്നത്. സർവേശ്വരൻ ആരുടെയും പുണ്യപാപ ഫലങ്ങളെ സ്വീകരിക്കുന്നില്ല. ഭഗവാൻ ആരുടെയും പുണ്യഫലത്തെയും പാപഫലത്തെയും സ്വീകരിക്കുന്നില്ല. യഥാർത്ഥ ജ്ഞാനത്തെ മൂടിയിരിക്കുന്ന അജ്ഞാനം കാരണമാണ് ജീവജാലങ്ങൾ എന്ത് ചെയ്യുന്നത്? വ്യാമോഹിതരാകുന്നത്. അപ്പൊ യഥാർത്ഥത്തിലുള്ള ജ്ഞാനത്തെ മൂടിയിരിക്കുകയാണ് എന്ത്? അജ്ഞാനം. അതുകൊണ്ടാണ് ജീവജാലങ്ങൾ എന്താണ്? വ്യാമോഹിതരായിട്ട് തീരുന്നത്. അപ്പൊ ഭഗവാന് പറഞ്ഞതാണ് ജ്ഞാനം, ഐശ്വര്യം, ബലം, കീർത്തി, സൗന്ദര്യം, വൈരാഗ്യം, ഇങ്ങനെ 6 ഗുണങ്ങൾ എല്ലാം തികഞ്ഞവനാണ് ആര്? ഭഗവാൻ, അല്ലെങ്കിൽ വിഭു ആത്മാവ്. ഭഗവാൻ വിഭു ആയിരിക്കുമ്പോൾ ജീവൻ ആരാണ്? ജീവൻ വെറും അണു ആത്മാവാണ്. ഭഗവാൻ വിഭു ആത്മാവാണ്. സർവ്വ ഐശ്വര്യങ്ങളും നിറഞ്ഞിരിക്കുന്നതാണ് വിഭു ആത്മാവ്. ജീവാത്മാവ് എന്താണ്? അത് അണു ആത്മാവാണ്. ജീവാത്മാവിന്റെ വലുപ്പം നമുക്കറിയാം അല്ലെ? 10,000 മുടിയുടെ തുമ്പിന്റെ 10,000 അംശം, 10,000 1 അംശം, അത്രയും ചെറുതാണ് അത് ജീവാത്മാവ്, അണു ആത്മാവ്.
ജീവാത്മാവായതുകൊണ്ട് അവന് സ്വതന്ത്രമായി ചിന്തിക്കാനും ആഗ്രഹിക്കാനും കഴിവുണ്ട്. അപ്രകാരമുള്ള ആഗ്രഹങ്ങളുടെ നിവർത്തി സർവശക്തനായ ഭഗവാനും മാത്രമേ സാധിച്ചു കൊടുക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ ജീവാത്മാവായതുകൊണ്ട് തന്നെ അതിനെന്താണ് സ്വതന്ത്രമായിട്ട് ചിന്തിക്കാനും പ്രവർത്തിക്കാനും ആഗ്രഹിക്കാനൊക്കെ കഴിവുണ്ട്. അപ്രകാരമുള്ള ആഗ്രഹങ്ങളുടെ നിവർത്തി ആര് നിർവഹിച്ചു കൊടുക്കാണ്? സർവശക്തനായ ഭഗവാൻ അത് നിർവഹിച്ചു കൊടുക്കാണ്. ജീവാത്മാവ് ആഗ്രഹിക്കാവുന്ന പ്രത്യേക സാഹചര്യത്തിന്റെ കർമ്മ പ്രതിപ്രവർത്തനങ്ങൾക്ക് ഭഗവാൻ ഒരിക്കലും ഉത്തരവാദിയല്ല. പക്ഷെ ഭഗവാൻ എന്താ പറയണത്? അങ്ങനെ ജീവാത്മാവിന്റെ ആഗ്രഹം അനുസരിച്ചുള്ള കാര്യങ്ങൾ ആര് നിർവഹിച്ചു കൊടുക്കാണ്? സാധിച്ചു കൊടുക്കാണ്? ഭഗവാൻ സാധിച്ചു കൊടുക്കാണ്. പക്ഷേ ജീവാത്മാവ് ആഗ്രഹിച്ചേക്കാവുന്ന പ്രത്യേക സാഹചര്യത്തിന്റെ കർമ്മങ്ങൾക്ക് ഭഗവാൻ ഒരിക്കലും ഉത്തരവാദിയല്ല. അപ്പൊ നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ ആഗ്രഹിച്ച് നമ്മൾ അത് നടന്നിട്ട് അതിലെന്തെങ്കിലും പ്രോബ്ലം ഉണ്ടായി കഴിഞ്ഞാൽ അതിന്റെ ഉത്തരവാദിത്തം ആർക്ക് മാത്രമാണ്? നമുക്ക് മാത്രമാണ് അതിന്റെ റെസ്പോൺസിബിലിറ്റി. പക്ഷെ അതിൽ ആർക്ക് പങ്കില്ല? ഭഗവാന് യാതൊരു പങ്കും അതിലുണ്ടാവില്ല എന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ ഓരോന്ന് ആഗ്രഹിക്കുമ്പോ നമുക്ക് ഭഗവാൻ അത് നടത്തി തരും. അപ്പൊ നടത്തി തന്നിട്ട് ചിലപ്പോ അത് നമുക്ക് വേണ്ട കാര്യമായിരിക്കണം എന്നില്ല. നമുക്കത് നടന്നു കഴിഞ്ഞിട്ട് അതിനെന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ നമുക്ക് ഉണ്ടായിക്കഴിഞ്ഞാൽ അതിന്റെ ഉത്തരവാദി ആര് തന്നെയാണ്? ഭഗവാനല്ല, നമ്മൾ തന്നെയാണ്. അതായത് അതിന്റെ ഉത്തരവാദിത്വം നമ്മൾ ഫുള്ളത് പിന്നെ അനുഭവിക്കാനുണ്ടെങ്കിൽ അനുഭവിക്കേണ്ടതായിട്ട് വരും. സംഭ്രാന്ത അവസ്ഥയിൽ പെട്ടത് കൊണ്ട് ബദ്ധനായ ആത്മാവ് താനാണ് ഈ ശരീരം എന്ന് ധരിക്കുകയും ജീവിതത്തിലെ താൽക്കാലിക സുഖങ്ങൾക്ക് വിധേയനാവുകയും ചെയ്യും. അപ്പൊ ഭഗവാനെ മറന്നു നിൽക്കാണ് നമ്മളൊക്കെ അല്ലെ. അപ്പൊ അതുകൊണ്ട് തന്നെ എന്താ സംഭവിക്കുന്നത്? ബദ്ധനായ ആത്മാവ് താനാണ് ഈ ശരീരം എന്ന് ധരിച്ചുകൊണ്ട് നമ്മൾ ആ സുഖത്തിന് വേണ്ടിയിട്ട് അലയും. അപ്പൊ എന്താ സംഭവിക്കുന്നത്? നമുക്ക് ആ താൽക്കാലിക സുഖങ്ങൾ നമുക്ക് വിധേയനായിട്ട് നമ്മൾ പിന്നെ ഈ ഒരു അവസ്ഥയിൽ ഇവിടെ നമ്മൾ എന്താ വീണ്ടും നമ്മൾ ജന്മമെടുത്ത് നമ്മൾ ആ ചക്രത്തിൽ കൂടെ കടന്നുകൊണ്ടിരിക്കും. ജീവാത്മാവ് സന്തത സഹചാരിയായ പരമാത്മാവിനെ അവന്റെ എല്ലാ അഭിലാഷങ്ങളും അറിയാൻ കഴിയും. അപ്പൊ ജീവാത്മാവിന്റെ സന്തത സഹചാരിയാണ് ആര്? പരമാത്മാവ്. അതുകൊണ്ട് തന്നെ ജീവാത്മാവിന്റെ എല്ലാ കാര്യങ്ങളും ആർക്കറിയാൻ സാധിക്കും? പരമാത്മാവിനെ അറിയാനായിട്ട് സാധിക്കും. ഭഗവാൻ തന്റെ ആഗ്രഹങ്ങൾ അർഹതയ്ക്കനുസരിച്ച് നിവർത്തിച്ചു കൊടുക്കുന്നു. അപ്പൊ ഭഗവാൻ എന്താ ചെയ്യണത്? അവന്റെ ആഗ്രഹങ്ങള്, ഈ ജീവാത്മാവിന്റെ ആഗ്രഹങ്ങള് അവന്റെ ഇതിനനുസരിച്ച് അർഹതയ്ക്കനുസരിച്ച് നിവർത്തിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒരാൾ കൃഷ്ണനെ ആഗ്രഹിക്കുകയാണെങ്കിൽ ഭഗവാൻ പ്രത്യേകം ശ്രദ്ധ വെച്ച് ഭഗവത് പ്രാപ്തിയുടെ ശാശ്വത സുഖം നേടാൻ ഉതകുന്ന വിധത്തിൽ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. ഇവിടെ എന്താ പറഞ്ഞത്? ഒരാള് ഭഗവാനെയാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ ഭഗവാൻ എന്ത് ചെയ്യണം? ഭഗവാൻ പ്രത്യേകം നോട്ട് ചെയ്യും. ഭഗവാൻ പ്രത്യേകം ശ്രദ്ധ വെച്ച് ഭഗവത് പ്രാപ്തിയുടെ ശാശ്വത സുഖം നേടാൻ ഉതകുന്ന വിധത്തിൽ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കും. അപ്പൊ നമ്മൾ ഭഗവാൻ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് നമുക്കത് കിട്ടും എന്നുള്ളത് നമുക്ക് ഉറപ്പാണ്. പക്ഷെ നമ്മൾ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. നമ്മൾ ആരായാലും ഇപ്പൊ നമ്മൾ പറയുന്നതാണ്, നമ്മൾ ഭഗവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമുക്കത് ഭഗവാൻ എന്താ പറയണത്? ഭഗവാൻ അത് ശ്രദ്ധ വെച്ചിട്ട് ഭഗവാൻ അവിടെ ശ്രദ്ധ വെക്കുന്ന പറയണത്. നമ്മളിപ്പോ ഭഗവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ സ്വാഭാവികമായിട്ടും ഭഗവാൻ അത് പ്രത്യേകം ശ്രദ്ധ വെച്ച് ഭഗവത് പ്രാപ്തിയുടെ ശാശ്വത സുഖം നേടാൻ ഉതകുന്ന വിധത്തിൽ പ്രോത്സാഹിപ്പിക്കുക. അപ്പൊ അതിന് വേണ്ട വഴിയിലൂടെ ഭഗവാൻ പിന്നെ നമ്മളെ കൊണ്ടുപോകും. പക്ഷെ നമ്മളത് ആഗ്രഹിക്കാത്തത് കൊണ്ടാണ് നമുക്കതപ്പോ സാധിക്കാത്തത്. നമ്മളെന്താ ആഗ്രഹിക്കാത്തത്? നമ്മളെ ശാരീരിക ബോധത്തിലാണ്. നമ്മളുടെ കുടുംബത്തിലെ കാര്യങ്ങള്, നമ്മളുടെ ചുറ്റുപാടുള്ളവരുടെ കാര്യങ്ങളൊക്കെ നമ്മൾ ആലോചിച്ചിരിക്കുന്ന കാരണം കൊണ്ട് നമ്മൾ ആരെ കുറിച്ച് ചിന്തിക്കുന്നില്ല? ഭഗവാനെ കുറിച്ച് ചിന്തിക്കുന്നില്ല. ഭഗവാനെ നമ്മൾ ആഗ്രഹിക്കുന്നില്ല. ഭഗവാനെ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും? ഭഗവാൻ തന്നെ നമ്മൾ എവിടേക്ക് കൊണ്ടുപോകുന്ന പറയുന്നത്? അതിന് വേണ്ട വിധത്തിൽ പ്രോത്സാഹനങ്ങൾ ചെയ്ത് ഏത് വഴിയിലൂടെയാണ് നമ്മളെ കൊണ്ടുപോകേണ്ടത് ആ വഴി കൂടെ നമ്മൾ കൊണ്ടുപോകും. പക്ഷെ നമ്മൾ എന്ത് ചെയ്യുന്നില്ല? ഭഗവാനെ നമ്മൾ ആഗ്രഹിക്കുന്നില്ല. സർവേശ്വരൻ ആരെയും ഇഷ്ടപ്പെടുകയോ വെറുക്കുകയോ ചെയ്യുന്നില്ല. അങ്ങനെ നമുക്ക് തോന്നുന്നുണ്ടെങ്കിലും ഭഗവാൻ സത്യത്തിൽ ആരെയും ഇഷ്ടപ്പെടുന്നില്ല. ഭഗവാൻ ആരെയും വെറുക്കുന്നുമില്ല. ജ്ഞാനം യേശാം നാശിതം ആത്മനഃ യേശാമാദിത്യവജ്ഞാനം പ്രകാശായതി തത്പരം. അജ്ഞാനത്തെ നശിപ്പിക്കുന്ന ജ്ഞാനം കൊണ്ട് ഒരാൾ പ്രകാശിതനാകുമ്പോൾ പകൽ സമയത്ത് സൂര്യനെല്ലാം പ്രകാശിപ്പിക്കുന്നത് പോലെ അയാളുടെ ജ്ഞാനം എല്ലാം വെളിപ്പെടുത്തുകയും ചെയ്യുന്നു. അജ്ഞാനത്തെ നശിപ്പിക്കുന്ന ജ്ഞാനം കൊണ്ട് ഒരാൾ പ്രകാശിതനാകുമ്പോൾ, അജ്ഞാനത്തെ നശിപ്പിക്കുന്ന ജ്ഞാനം കൊണ്ടാണ് ഒരാൾ പ്രകാശിതനാകുന്നെങ്കിൽ എന്താണ്? പകൽ സമയത്ത് സൂര്യൻ എല്ലാം പ്രകാശിപ്പിക്കുന്നത് പോലെ അയാളുടെ ജ്ഞാനം എല്ലാം വെളിപ്പെടുത്തുകയും ചെയ്യുന്നു. അയാൾ ജ്ഞാനം നേടിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് അയാൾക്ക് എല്ലാതും അറിയാനായിട്ട് സാധിക്കും. എങ്ങനെയാണ്? പകൽ സമയത്ത് സൂര്യൻ പ്രകാശിക്കുന്നത് പോലെ അയാളുടെ ജ്ഞാനം എല്ലാം വെളിപ്പെടുത്തി കൊടുക്കുകയാണ് ചെയ്യുന്നത്. കൃഷ്ണാവബോധം ഉദിക്കുമ്പോൾ പകൽ വെളിച്ചത്തിൽ എന്ന പോലെ സർവവും പ്രകാശിതമായി തീരും. കൃഷ്ണാവബോധം സിദ്ധിച്ചു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നത്? പകൽ
എന്ന പോലെ എല്ലാതും അയാൾക്ക് പ്രകാശിതമായിട്ട് തീരും. കൃഷ്ണനെ മറന്നവർ തീർച്ചയായും പരിഭ്രാന്തരാവുകയും ചെയ്യും. അപ്പൊ കൃഷ്ണനെ മറന്നു കഴിഞ്ഞാൽ നമുക്ക് പരിഭ്രാന്തി ഉണ്ടാകും. കൃഷ്ണാവബോധം കൈവന്ന ഒരാളിൽ നിന്ന് യഥാർത്ഥ ജ്ഞാനം ലഭ്യമാകും. അപ്പൊ കൃഷ്ണാവബോധം സിദ്ധിച്ച ഒരു വ്യക്തിയിൽ നിന്ന് മാത്രമേ നമുക്ക് എന്ത് കിട്ടുള്ളൂ? യഥാർത്ഥ ജ്ഞാനം നേടാനായിട്ട് സാധിക്കുള്ളൂ. ഈശ്വരന്റെ ഒരു പ്രതിനിധിയെ കണ്ടുമുട്ടുമ്പോൾ മാത്രമേ ഒരാൾക്ക് ഈശ്വരനുമായുള്ള തന്റെ ബന്ധത്തെയും കുറിച്ച് അറിയാനായിട്ട് സാധിക്കുള്ളൂ. തനിക്ക് ആധ്യാത്മിക ജീവിതത്തിൽ വ്യക്തിത്വം ഉണ്ടെന്ന് മനസ്സിലാക്കലാണ് യഥാർത്ഥ ജ്ഞാനം. അപ്പോ നമുക്ക് ഒരു ഈശ്വരനായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു പ്രതിനിധിയെ കിട്ടുമ്പോൾ, ഭഗവാന്റെ ഒരു പ്രതിനിധിയെ കണ്ടുമുട്ടുമ്പോൾ മാത്രമേ നമുക്ക് എന്തറിയാൻ സാധിക്കുന്നുള്ളൂ? ഈശ്വരനുമായുള്ള തന്റെ ബന്ധത്തെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കുന്നുള്ളൂ. അപ്പൊ സത്യം കണ്ടെത്തിയ ഒരു ഗുരുവിൽ നിന്ന് മാത്രമേ നമുക്ക്, അതായത് ഭഗവാന്റെ ഒരു പ്രതിനിധിയിൽ നിന്ന് മാത്രമേ ഭഗവാനെ കുറിച്ചും ഭഗവാനുമായി ബന്ധപ്പെടുത്തുന്ന കാര്യങ്ങളെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുള്ളൂ, യഥാർത്ഥ ജ്ഞാനം നേടാനായിട്ട് സാധിക്കുള്ളൂ. അങ്ങനെയുള്ള ഒരു വ്യക്തിയിൽ നിന്നായിരിക്കണം നമ്മൾ യഥാർത്ഥ ജ്ഞാനം നേടേണ്ടത്. അങ്ങനെയുള്ളവർക്ക് മാത്രമേ ഭഗവാനെ കുറിച്ചും ഭഗവാനും താനും തമ്മിലുള്ള ബന്ധത്തെ കുറിച്ചെല്ലാം മനസ്സിലാക്കി തരാനായിട്ടും സാധിക്കുള്ളൂ. തത്ബുദ്ധയാസ്തദാത്മാന തന്നിഷ്ഠ തത്പരായണഃ ഗച്ഛന്ത്യ പുനരാവർത്തിം ജ്ഞാന നിർധൂത കൽമഷഃ. ബുദ്ധിയും മനസ്സും വിശ്വാസവും ആശ്രയവുമെല്ലാം പരമ്പൊരുളിൽ ഉറപ്പിച്ചു നിർത്തുമ്പോൾ പരിപൂർണ ജ്ഞാനത്താൽ സംശയങ്ങൾ ഒഴിഞ്ഞ് മുക്തിമാർഗത്തിൽ മുന്നേറുന്നു. ബുദ്ധിയും മനസ്സും വിശ്വാസവും ആശ്രയവുമെല്ലാം പരമ്പൊരുളിൽ ഉറപ്പിച്ചു നിർത്തുമ്പോൾ പരിപൂർണ ജ്ഞാനത്താൽ സംശയങ്ങൾ ഒഴിഞ്ഞ് മുക്തിമാർഗത്തിൽ മുന്നേറുന്നു. അപ്പൊ ബുദ്ധി, മനസ്സ്, വിശ്വാസം, ആശ്രയം ഇതെല്ലാം പരമ്പൊരുളിൽ ഉറപ്പിച്ചു നിർത്തുമ്പോൾ പരിപൂർണ ജ്ഞാനത്താൽ സംശയങ്ങൾ ഒഴിഞ്ഞ് മുക്തിമാർഗത്തിൽ മുന്നേറാനായിട്ട് സാധിക്കും. എന്തൊക്കെയാണ് ഭഗവാനിൽ ഉറപ്പിച്ച പരിപൂർണ ജ്ഞാനത്തിൽ സംശയങ്ങൾ ഒഴിഞ്ഞ് മുക്തിമാർഗത്തിൽ മുന്നേറണമെങ്കിൽ മനസ്സ്, ബുദ്ധി, വിശ്വാസം, ആശ്രയം. ബുദ്ധി, മനസ്സ്, വിശ്വാസം, ആശ്രയം ഈ 4 കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാനിൽ ഉറപ്പിച്ചു നിർത്തണം. നമ്മളെ ബുദ്ധി, നമ്മുടെ മനസ്സ്, നമ്മുടെ വിശ്വാസം, നമ്മുടെ ആശ്രയം ഇത് പരിപൂർണനായിട്ടുള്ള ഭഗവാനിൽ ഉറപ്പിച്ചു നിർത്തുമ്പോൾ, കൃഷ്ണനിൽ ഉറപ്പിച്ചു നിർത്തുമ്പോഴാണ് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുക? സംശയങ്ങൾ ഒഴിഞ്ഞ് മുക്തിമാർഗത്തിൽ മുന്നേറാനായിട്ട് സാധിക്കുക. ബുദ്ധിയും മനസ്സും വിശ്വാസവും ആശ്രയവും എല്ലാം പരമ്പൊരുൾ ഉറപ്പിച്ചു നിർത്തുമ്പോൾ പരിപൂർണ ജ്ഞാനത്താൽ സംശയങ്ങൾ ഒഴിഞ്ഞ് മുക്തിമാർഗത്തിൽ മുന്നേറാനായിട്ട് സാധിക്കും. വിദ്യാവിനയ സമ്പന്നേ ബ്രാഹ്മണേ ഗവിഹസ്തിനി ശുനി ചൈവ ശപാകേച്ച പണ്ഡിത സമദർശിനഃ. അറിവും വിനയമുള്ള ബ്രാഹ്മണനെയും പശുവിനെയും ആനയെയും നായയെയും നായ്മാംസം ഭക്ഷിക്കുന്ന ചണ്ടാലിനെയും സമദൃഷ്ടിയോടെയാണ് യഥാർത്ഥ ജ്ഞാനമുള്ളവരായ വിനയാന്വിതരായ പണ്ഡിതന്മാർ വീക്ഷിക്കുന്നത്. അപ്പൊ അറിവും വിനയമുള്ള ബ്രാഹ്മണൻ, പശു, ആന, നായ്മാംസം ഭക്ഷിക്കുന്ന ചണ്ടാലൻ ഇവരൊക്കെ സമദൃഷ്ടിയോടെയാണ് ആർക്ക് കാണാൻ സാധിക്കുന്നത്? യഥാർത്ഥ ജ്ഞാനമുള്ളതായിട്ടുള്ള വിനയാന്വിതനായിട്ടുള്ള പണ്ഡിതന്മാർക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. കൃഷ്ണാവബോധം ഉദിച്ചവർക്ക് വർഗവിവേചനമോ ജാതിഭേദമോ ഉണ്ടാകില്ല. ശ്രീ ഭഗവാൻ പരമാത്മാവ് എന്ന സമ്പൂർണാംശത്താൽ സർവ്വ ജീവജാലങ്ങളുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്നുവെന്ന് ബോധമുദിച്ചതുകൊണ്ടും ഭഗവാനുമായി അവർക്ക് ബന്ധമുള്ളത് കൊണ്ടുമാണ് വിനയാന്വിതരായ പണ്ഡിതന്മാർ സമദൃഷ്ടിയോടെ വീക്ഷിക്കുന്നത്. അപ്പൊ അവർക്ക് പരമാത്മാ രൂപത്തിൽ ഭഗവാൻ എല്ലാവരുടെ ഹൃദയത്തിലും ഉണ്ടെന്നുള്ളൊരു ബോധം ഉദിച്ചത് കൊണ്ട്, ഭഗവാനും താനും തമ്മിലുള്ള ബന്ധത്തെ കുറിച്ച് മനസ്സിലാക്കിയത് കൊണ്ട് ഇവരെല്ലാവരും എങ്ങനെ കാണുന്നു? സമദൃഷ്ടിയോടെ കാണുന്നു ഈ പണ്ഡിതന്മാര്. പരമാത്മാവ് സർവ്വ ശരീരങ്ങളും ഉണ്ടെന്നിരിക്കെ ഒരേ ഒരു പ്രത്യേക ശരീരത്തിൽ മാത്രമാണ് ജീവാത്മാവ് കുടികൊള്ളുന്ന ബോധം സിദ്ധിച്ച ഒരാൾക്ക് ഇത് വ്യക്തമായിട്ട് അറിയാനായിട്ട് സാധിക്കും. ജീവാത്മാവിനും പരമാത്മാവിനും പൊതുവിലുള്ള സവിശേഷത അവബോധമുള്ള അവസ്ഥയും സച്ചിദാനന്ദ സ്വഭാവമാണ്. അപ്പൊ എങ്ങനെയാ പറഞ്ഞത്? പരമാത്മാവ് എല്ലാ ശരീരത്തിലും പരമാത്മാവുണ്ട്. പക്ഷെ ജീവാത്മാവ് എങ്ങനെയാണ്? താൻ കുടിയിരിക്കുന്ന എല്ലാവരുടെ ശരീരത്തിലും പരമാത്മാവുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരെ കുറിച്ചും അറിയാൻ ആർക്ക് സാധിക്കും? പരമാത്മാവിന് സാധിക്കും. പക്ഷെ ജീവാത്മാവ് എങ്ങനെയാണ്? താൻ ഇരിക്കുന്ന ശരീരത്തെ കുറിച്ച് മാത്രമേ ജീവാത്മാവിന് അറിയുള്ളൂ. വേറൊരാളുടെ ശരീരത്തിൽ എന്താ നടക്കുന്നെന്നുള്ളത് ജീവാത്മാവിന് അറിയില്ല. കാരണം ഓരോ ജീവാത്മാക്കളും വ്യത്യാസത്തിലാണ് അല്ലെ. നമ്മൾ ചെയ്യുന്ന കർമ്മത്തിനനുസരിച്ചും നമ്മളെ പ്രവൃത്തികൾ അനുസരിച്ചാണ് നമുക്ക് എന്ത് കിട്ടുന്നത്? നമ്മുടെ ഒരു ശരീരം പ്രാപിക്കുന്നത്. ചിലപ്പോൾ മനുഷ്യന്റെ ആവാം, ചിലപ്പോൾ മൃഗത്തിന്റെ ആവാം, പക്ഷികളുടെ, വൃക്ഷലതാദികളുടെ ഒക്കെ ആവാം നമുക്ക് കിട്ടുന്ന ശരീരം. അതെങ്ങനെയാണ് കിട്ടുന്നത്? ആ ജീവാത്മാവിന്റെ ആഗ്രഹം അനുസരിച്ചും ചെയ്യുന്ന പ്രവൃത്തി അനുസരിച്ചും നമ്മൾ ചെയ്ത കർമ്മത്തിന്റെ ഫലമായിട്ടാണ് നമുക്ക് ആ ശരീരം സ്വീകരിക്കേണ്ടതായിട്ട് വരുന്നത്. അപ്പൊ ആ ജീവാത്മാവിനെ താനിരിക്കുന്ന ശരീരത്തെ കുറിച്ച് മാത്രമേ അറിയാൻ സാധിക്കുന്നുള്ളൂ. പരമാത്മാവ് എല്ലാവരുടെ ശരീരത്തിലുള്ളത് കൊണ്ട് തന്നെ ആ പരമാത്മാവിനെ എല്ലാവരുടെ ശരീരത്തെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കും. പക്ഷെ എന്താണ് ഈ ജീവാത്മാവും പരമാത്മാവും? എന്തൊക്കെയായാലും അവരെങ്ങനെയാണ്? രണ്ടിനും അവബോധം ഉള്ളതാണ്. അതുപോലെ തന്നെ
എന്താണ് അതിന് നാശമില്ലാത്തതാണ്. അത് ഒരു നമുക്കറിയാം ജീവാത്മാവായാലും ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊരു ശരീരത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. അതിന് ജനന മരണങ്ങളില്ല എന്ന് നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. ഇഹൈവ തൈർച്ചിതാ സർഗോ യേഷാം സാമ്യ സ്ഥിരം മനഃ നിർദോഷം ഹി സമം ബ്രഹ്മ തസ്മാത് ബ്രഹ്മണി തേ സ്ഥിതഃ. ആരുടെ മനസ്സ് സമഭാവനയിൽ ഉറച്ചു നിൽക്കുന്നുവോ അവർ ജനന മരണാവസ്ഥയെ ജയിച്ചു കഴിഞ്ഞു. അവർ ബ്രഹ്മത്തെ പോലെ ദോഷമറ്റവരുമാണ്. അതുകൊണ്ട് അവർ ബ്രഹ്മപദസ്ഥരുമാണ്. ആരുടെ മനസ്സ് സമഭാവനയിൽ ഉറച്ചു നിൽക്കുന്നുവോ അവർ ജനന മരണാവസ്ഥയെ ജയിച്ചു കഴിഞ്ഞു. അവർ ബ്രഹ്മത്തെ പോലെ ദോഷമറ്റവരാണ്. അതുകൊണ്ട് അവർ ബ്രഹ്മപദസ്ഥരുമാണ്. ആരുടെ മനസ്സാണോ സമഭാവനയിൽ ഉറച്ചു നിൽക്കുന്നത്, ഒന്നും ദ്വന്ദ്ങ്ങളൊന്നുമില്ലാതെ സമഭാവനയിൽ എല്ലാത്തിനും സമഭാവനയോടെ കാണാനായിട്ട് ആർക്കാണോ സാധിക്കുന്നത് അവർക്ക് ജനന മരണാവസ്ഥയെ ജയിക്കാനായിട്ട് സാധിച്ചു. മാത്രമല്ല അവരെങ്ങനെയാണ്? ബ്രഹ്മത്തെ പോലെ ദോഷമറ്റവരുമാണ്. അവർ ബ്രഹ്മപദസ്ഥരുമാണ്. മനസ്സിന്റെ സമനില ആത്മസാക്ഷാത്കാരത്തിന്റെ ലക്ഷണമാണ്. മനസ്സിന്റെ സമനില നമ്മൾ എന്തിന്റെ ലക്ഷണമാണ്? ആത്മസാക്ഷാത്കാരത്തിന്റെ ലക്ഷണമാണ്. ആത്മജ്ഞാനത്തിലൂടെ സമഭാവനയിലേക്ക് വരുമ്പോൾ ബദ്ധാവസ്ഥയിൽ നിന്ന് മുക്തനാകും. ബദ്ധാവസ്ഥയിൽ നിന്ന് മുക്തനാകും. എങ്ങനെ? സമഭാവനയിലേക്ക് വരുമ്പോ പിന്നെ ആ ജീവനെ ഭൗതിക ലോകത്തിൽ പിറവിയില്ല. പിന്നെ ആ ജീവൻ എന്തുണ്ടാവില്ല? ഭൗതിക ലോകത്തിൽ പിറവി എടുക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല മുക്തിയിലേക്ക് കടന്നു കഴിഞ്ഞാൽ. രാഗദോഷങ്ങളില്ലാത്തതിനാൽ ഭഗവാൻ ദോഷരഹിതനാണ്. ദോഷങ്ങൾ ഒഴിഞ്ഞ ജീവനും അതേവിധം ദോഷരഹിതനും പരവ്യോമം പുകാൻ അർഹനുമാകുന്നു. അപ്പൊ ദോഷങ്ങളില്ലാത്ത ആ ഭഗവാൻ രാഗദോഷങ്ങൾ ഇല്ലാത്തതിനാൽ ഭഗവാൻ എങ്ങനെയാണ്? ദോഷരഹിതനാണ്. അപ്പൊ ഈ രാഗദോഷങ്ങളൊക്കെ ഒഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? അവർക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? പരമപദം പ്രാപിക്കാനായിട്ട് അല്ലെ പരവ്യോമത്തിലേക്ക് പോകാനായിട്ട് അവർക്ക് സാധിക്കും. നഹ പ്രഹൃഷ്യേത് പ്രിയം പ്രാപ്യ അനോദി ചേത് പ്രാപ്യ ചാപ്രിയം സ്ഥിരബുദ്ധീര സമ്മൂഢോ ബ്രഹ്മവിദ് ബ്രഹ്മണി സ്ഥിതഃ. ആനന്ദത്തിൽ ആഹ്ലാദിക്കുകയോ ആനന്ദകരമല്ലാത്തവയിൽ ദുഃഖാവിഷ്ടനാകുകയോ ചെയ്യാതെ സ്ഥിരബുദ്ധിയോടെ അസംഭ്രാന്തനായി ദൈവശാസ്ത്രജ്ഞാനിയായി ജീവിക്കുന്നവൻ ഭൗതിക അതീതൻ തന്നെയാണ്. അപ്പൊ ഭൗതികത്തിന് അതീതനായിട്ടുള്ള ഒരു വ്യക്തിയെ കുറിച്ച് പറയണം. ആനന്ദത്തിൽ ആഹ്ലാദിക്കുന്നില്ല, ആനന്ദകരമല്ലാത്തവയിൽ ദുഃഖിക്കുന്നില്ല, സ്ഥിരബുദ്ധിയോടെ അസംഭ്രാന്തനായി ദൈവശാസ്ത്രജ്ഞാനിയായി ജീവിക്കുന്നവൻ എങ്ങനെയാണ്? ഭൗതിക അതീതൻ തന്നെയാണ്. അപ്പൊ ആനന്ദത്തിൽ ആഹ്ലാദിക്കുകയോ ആനന്ദകരമല്ലാത്തവയിൽ ദുഃഖാവിഷ്ടനാവുകയോ ചെയ്യാതെ സ്ഥിരബുദ്ധിയോടെ അസംഭ്രാന്തനായിട്ട് ദൈവശാസ്ത്രജ്ഞാനിയായി ജീവിക്കുന്നവൻ ഭൗതികത്തിന് അതീതനായിട്ടുള്ള വ്യക്തിയാണ്. ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച ഒരു വ്യക്തിയുടെ ലക്ഷണങ്ങളാണിത് അല്ലെ. അയാള് ആനന്ദം വരുമ്പോ കുറെ ആനന്ദിക്കുന്നില്ല, പിന്നെ ആനന്ദകരമല്ലാത്തവയിൽ ദുഃഖം വരുമ്പോ കുറെ ദുഃഖിക്കുന്നില്ല. സ്ഥിരബുദ്ധിയോടെ സംഭ്രാന്തി ഇല്ലാതെ ദൈവശാസ്ത്രജ്ഞാനിയായി ജീവിക്കുന്നവൻ ഭൗതികത്തിന് അതീതനാണ്. ശരീരവും താനും ഒന്നാണെന്നുള്ള മിഥ്യാവബോധം ഉണ്ടാവില്ലെന്നതാണ് ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച മനുഷ്യന്റെ ലക്ഷണം. അപ്പൊ ഈ ആത്മസാക്ഷാത്കാരം ലഭിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തി എന്താ ചിന്തിക്കുക? ശരീരവും താനും ഒന്നാണെന്നുള്ളൊരു ബോധം അയാളിൽ ഉണ്ടാവില്ല. കാരണം മിഥ്യാവബോധം, മിഥ്യമായിട്ടുള്ള ബോധമാണ്, അത് അയാൾക്ക് ഉണ്ടാവില്ല. താൻ ഇക്കാണുന്ന ദേഹമെല്ലാം ഭഗവാന്റെ ഒരു അംശമാണ്, ദേഹമല്ലെന്നും ഭഗവാന്റെ ഒരു അംശമാണെന്നും അയാൾക്ക് നല്ലവണ്ണം അറിയാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ഏതെങ്കിലും ഒരു നേട്ടത്തിൽ മതിമറന്ന് ആഹ്ലാദിക്കില്ല. ശാരീരികമായി തനിക്ക് ബന്ധപ്പെട്ടത് എന്തെങ്കിലും നഷ്ടമായാൽ ദുഃഖിക്കുകയുമില്ല. അപ്പൊ നേട്ടം വന്ന അയാൾ മതിമറന്ന് സന്തോഷിക്കുന്നില്ല, ദുഃഖം വന്നു കഴിഞ്ഞാല് കൂടുതൽ ദുഃഖിക്കുന്നില്ല. മാനസികമായി ഈ ദാർഢ്യമാണ് സ്ഥിരബുദ്ധി അഥവാ സുബുദ്ധി. മാനസികമായിട്ടുള്ള ഈ ദാർഢ്യത്തെ, ഇതിനെ രണ്ടിനെ മനസ്സിലാക്കാൻ സാധിക്കുന്നതിനെ നമുക്ക് എന്ത് പറയാം? സ്ഥിരബുദ്ധി എന്ന് പറയാനായിട്ട് സാധിക്കും. സർവ്വവിധേനയും പരമപുരുഷനോട് താതാത്മ്യം നേടാമെന്ന വ്യാമോഹത്തോടെ അതിന് ശ്രമിക്കാതെ തന്റെ മൂലസ്വരൂപം എന്തെന്ന് അയാൾ മനസ്സിലാക്കുന്നു. ബ്രഹ്മസാക്ഷാത്കാരം അഥവാ ആത്മസാക്ഷാത്കാരം, ഈ സ്ഥിരമായ ബോധത്തെ കൃഷ്ണാവബോധം എന്ന് പറയുന്നു. അപ്പൊ എന്താണ് ചെയ്യുന്നത്? ആ സർവ്വവിധനെയും ഭഗവാനെ താതാത്മ്യം നേടാമെന്ന വ്യാമോഹത്തോടെ അതിന് ശ്രമിക്കാതെ ഇയാൾ എന്താ ചെയ്യുന്നത്? തന്റെ മൂലസ്വരൂപത്തെ കുറിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. ആ ബ്രഹ്മസാക്ഷാത്കാരത്തിലേക്ക്, ആത്മസാക്ഷാത്കാരത്തിലേക്ക് എത്താനാണ് ആ വ്യക്തി ശ്രമിക്കുന്നത്. ഇതിനെ നമുക്ക് എന്ത് പറയാം? കൃഷ്ണാവബോധം എന്ന് പറയാനായിട്ട് സാധിക്കും. ബാഹ്യസ്പർശേഷു സക്താത്മാ വിധന്ത്യാത്മനി യത്സുഖം ന ബ്രഹ്മയോഗയുക്താത്മാ സുഖമക്ഷയമശ്നുതേ. മുക്തനായ ഒരാൾക്ക് ഭൗതികമായ ഇന്ദ്രിയ സുഖങ്ങളിൽ ആസക്തി ഉണ്ടാകില്ല. അയാൾ സമാധി പൂണ്ട് ആത്മാവിൽ തന്നെ എപ്പോഴും ആനന്ദം അനുഭവിക്കുന്നു. പരമതത്വത്തിൽ ഏകാഗ്രമായി മനസ്സുന്നത് കൊണ്ട് ആത്മസാക്ഷാത്കാരം ലഭിച്ച വ്യക്തി അളവറ്റ ആനന്ദം അനുഭവിക്കുന്നു. അപ്പൊ മുക്തനായിട്ടുള്ള ഒരാൾക്ക് എന്താണ്? ഭൗതികമായിട്ടുള്ള ഇന്ദ്രിയ സുഖങ്ങളിൽ ഒരിക്കലും ആസക്തി ഉണ്ടാവുന്നില്ല. അയാള് മുക്തി നേടിയൊരു വ്യക്തിയാണ്.
വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ആൾക്ക് ഭൗതികമായിട്ടുള്ള ഇന്ദ്രിയ സുഖങ്ങളിലൊന്നും യാതൊരു വിധത്തിലുള്ള താല്പര്യമോ ആസക്തി ആൾക്ക് ഉണ്ടാവില്ല. അയാൾ സമാധി പൂണ്ട് ആത്മാവിൽ തന്നെ എപ്പോഴും ആനന്ദം അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. കാരണം അയാൾ എപ്പോഴും സമാധി സ്റ്റേജിലായിരിക്കും. അങ്ങനെയുള്ള വ്യക്തികൾ എന്താണ്, എപ്പോഴും ഭഗവാനെ ദർശിച്ചു കൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ അയാൾ എപ്പോഴും ആനന്ദം അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. പരമതത്വത്തിൽ ഏകാഗ്രമായി മനസ്സൂന്നുകൊണ്ട് ആത്മസാക്ഷാത്കാരം ലഭിച്ച വ്യക്തി അളവറ്റ ആനന്ദം അനുഭവിക്കുന്നു. എപ്പോഴും ഭഗവാനിൽ മനസ്സൂന്നിരിക്കുന്നത് കൊണ്ട് തന്നെ ഈ എന്താ പറയുന്നത്, ആത്മസാക്ഷാത്കാരം ലഭിച്ച വ്യക്തി എന്താണ്, എപ്പോഴും അളവറ്റ ആനന്ദം അനുഭവിച്ചു കൊണ്ടേയിരിക്കുകയാണ് ചെയ്യുന്നത്. യേഹി സംസ്പർശിജ ഭോഗ ദുഃഖയോനേയ ഏവതേ ആദ്യന്തവന്ത കൗന്ദേയ നാഥേ ശൂരമതേ ബുധഃ. ബുദ്ധിമാന്മാർ ഭൗതിക ഇന്ദ്രിയങ്ങൾ മൂലമുണ്ടാകുന്ന ബദ്ധം മൂലമുണ്ടാകുന്ന ദുഃഖങ്ങളിൽ പങ്കുകൊള്ളാറില്ല. അല്ലയോ കുന്തിപുത്ര, ഭൗതിക സുഖങ്ങൾക്ക് ആദിയും അവസാനവും ഉള്ളത് കൊണ്ട് അവയിൽ ഒരിക്കലും ബുദ്ധിമാന്മാർ സന്തോഷം കൊള്ളാറില്ല. അപ്പൊ ബുദ്ധിമാന്മാര് ഭൗതികമായിട്ടുള്ള ഇന്ദ്രിയങ്ങൾ മൂലമുണ്ടാകുന്ന ദുഃഖങ്ങളില് പങ്കുകൊള്ളാറില്ല. ഭൗതികമായ സുഖങ്ങൾക്ക് എന്തുണ്ടെന്ന് അവർക്കറിയാം. അതിന് ആദ്യമുണ്ട് അവസാനമുണ്ട്. അത് സ്ഥിരമായിട്ടുള്ളതല്ല എന്നുള്ളത് ഈ ബുദ്ധിമാന്മാർക്ക് അറിയുന്നത് കൊണ്ട് തന്നെ അവര് ഈ ഭൗതികമായിട്ടുള്ള ഇന്ദ്രിയങ്ങൾ മൂലം ഉണ്ടാകുന്ന ദുഃഖങ്ങളില് പങ്കുകൊള്ളാറില്ല. കാരണം എത്രത്തോളം നമ്മൾ അങ്ങോട്ട് ഭൗതിക സുഖത്തിൽ ആസക്തനാകുന്നോ അത്രത്തോളം നമുക്ക് എന്ത് കിട്ടിക്കൊണ്ടിരിക്കും, ക്ലേശങ്ങൾ നമ്മൾ അനുഭവിക്കേണ്ടതായിട്ട് വരാണ്. ഭൗതികമായ ഇന്ദ്രിയ സുഖങ്ങൾ ഇന്ദ്രിയങ്ങളുമായുള്ള ബന്ധം കൊണ്ടാണ് ഉണ്ടാകുന്നത്. അവ ക്ഷണികമാണ്. അപ്പൊ ഭൗതികമായിട്ടുള്ള ഇന്ദ്രിയ സുഖങ്ങൾ നമുക്ക് എങ്ങനെ ഉണ്ടാകുന്നത്, ഇന്ദ്രിയങ്ങളുമായുള്ള ബന്ധം കൊണ്ടാണ് നമ്മൾ ഉണ്ടാകുന്നത്. യോഗികൾ പരമസത്യത്തിൽ നിന്ന് അനന്തവും ഇന്ദ്രിയാതീതവുമായ ആനന്ദം അനുഭവിക്കുന്നു. യോഗികള് ഭഗവാനിൽ നിന്ന് പരമസത്യത്തിൽ നിന്ന് അനന്തമായിട്ടുള്ളതും ഇന്ദ്രിയങ്ങൾക്ക് അതീതമായിട്ടുള്ള ആനന്ദം അനുഭവിക്കുന്നു. യഥാർത്ഥ യോഗികളാവട്ടെ വിജ്ഞരായ അതീന്ദ്രിയ ജ്ഞാനികളാകട്ടെ വിഷയ സുഖങ്ങളിൽ ആസക്തരാകാറില്ല. യഥാർത്ഥ യോഗികള് വിജ്ഞരായ അതീന്ദ്രിയ ജ്ഞാനികള് വിഷയസുഖങ്ങളില് ആസക്തരാകുന്നില്ല. ഭൗതിക സുഖാസക്തനാണോ അത്രയും കൂടുതൽ ഭൗതിക ക്ലേശങ്ങൾക്ക് ഇരയാകും. അപ്പൊ ഒരു വ്യക്തി എത്രയും കൂടുതൽ ഭൗതിക സുഖങ്ങളിൽ ആസക്തരായിരിക്കുന്നോ അത്രത്തോളം അയാൾക്ക് എന്ത് വേണ്ടി വരാണ്, ഭൗതിക ക്ലേശങ്ങൾക്ക് അയാള് ഇരയായിക്കൊണ്ടിരിക്കുന്നവരാണ്. അപ്പൊ അത്രയും നമ്മൾ ഭൗതികത്തിൽ ആസക്തി ഉണ്ടാകുന്ന അത്രയും തന്നെ നമുക്ക് ഭൗതിക ക്ലേശങ്ങൾ നമുക്ക് അനുഭവിക്കേണ്ടതായിട്ട് വരും. ശക്നോതി ഹൈവ യസ്യോഢും പ്രാക് ശരീരാവിമോക്ഷണാത് കാമക്രോധാത് ഭവം വേഗം സായുക്ത സസുഖീ നമഃ സുഖീ നരഹ. ഈ ശരീരം ത്യജിക്കുന്നതിന് മുമ്പ് ഭൗതികമായ ഇന്ദ്രിയങ്ങളുടെ ത്വരയെ ചെറുക്കാനും കാമക്രോധങ്ങൾ നിയന്ത്രിക്കാനും സാധിക്കുന്ന ആൾ നല്ല സ്ഥിതിയിൽ വർത്തിക്കുന്നു. അയാൾ ഈ ലോകത്തിൽ സന്തോഷവാനാണ്. ഈ ശരീരം ത്യജിക്കുന്നതിന് മുമ്പ് ഭൗതികമായ ഇന്ദ്രിയങ്ങളുടെ ത്വരയെ ചെറുക്കാനും കാമക്രോധങ്ങൾ നിയന്ത്രിക്കാനും സാധിക്കുന്ന ആള് നല്ല സ്ഥിതിയിൽ വർത്തിക്കുന്നു. അയാൾ ഈ ലോകത്തിൽ സന്തോഷവാനാണ്. ആത്മസാക്ഷാത്കാരത്തിന്റെ വഴിയിൽ ശരിക്കും മുന്നേറണമെങ്കിൽ ഒരാൾ ഭൗതിക ഇന്ദ്രിയങ്ങളുടെ പ്രാബല്യത്തെ നിയന്ത്രിച്ചേ പറ്റൂ. അപ്പൊ ആത്മസാക്ഷാത്കാരത്തിന്റെ വഴിയിൽ മുന്നേറണമെങ്കിൽ അയാൾക്ക് എന്ത് വേണം, ഭൗതിക ഇന്ദ്രിയങ്ങളുടെ പ്രാബല്യത്തെ നിയന്ത്രിച്ചേ സാധിക്കുള്ളൂ. വാക്ക്, മനസ്സ്, ഉദരം, ജനനേന്ദ്രിയം, രസന, ക്രോധം ഇവയ്ക്കെല്ലാം ഉണ്ട് ഗണ്യമായ ശക്തി. വ്യത്യസ്തങ്ങളായ ഈ ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും കീഴടക്കാൻ സാധിച്ചവർ ഗോസ്വാമി അഥവാ സ്വാമി എന്ന് പറയുന്നത്. അപ്പൊ ഗോസ്വാമിമാരെന്ന് പറയുന്നത് ആരെയാണ്, ഈ പറഞ്ഞ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിച്ചവരെയാണ് നമ്മൾ എന്ത് പറയുന്നത്, ഗോസ്വാമിമാർ എന്ന് പറയുന്നത്. ഇന്ദ്രിയ നിയന്ത്രണം ചെയ്യാൻ കഴിയുമെങ്കിൽ ആത്മസാക്ഷാത്കാരത്തിൽ ഒരാൾ സന്തുഷ്ടനാകുന്നു. അപ്പൊ ഇന്ദ്രിയ നിയന്ത്രണം ചെയ്യാൻ സാധിച്ച് നമുക്ക് ആത്മസാക്ഷാത്കാരം നേടാനായിട്ട് സാധിക്കും. ആത്മസാക്ഷാത്കാരം നേടിക്കഴിഞ്ഞാൽ അയാള് സന്തുഷ്ടനായിരിക്കും. ഈ അധ്യായം തീർത്തോട്ടെ, ഞാൻ 29 വരെയാണ് ശ്ലോകം ഉള്ളത്. സമയം ഉണ്ടാവോ? ഒരു 5-10 മിനിറ്റ് മാക്സിമം പോകും. പറ്റുമോ? അതോ നാളേക്ക് മതിയോ? തീർത്തോളൂ മാതാജി, തീർത്തോളൂ. പെൻഡിങ് വെക്കണ്ട മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. യോന്ത സുഖോന്തരാരാത്മാ യോന്ത സുഖോന്തരാരാത്മാ ഒരു മിനിറ്റ്, അവിടെ ഒന്നുമില്ലല്ലോ. പിന്നെ സ്ഥാനല്ല വന്നിരിക്കുന്ന, അവിടെ ഇടയിലില്ലല്ലോ, ഇവിടെ വരച്ചിട്ടിരിക്കുന്ന ആരോട് മനസ്സിലാവുന്നില്ല. ഇതിലുള്ളത് തന്നെയല്ലേ കറക്റ്റ്? യോന്ത സുഖോന്തരാരാത്മാ സദാന്തർജ്യോതിരേവയഃ സാ യോഗി ബ്രഹ്മ നിർവാണം ബ്രഹ്മഭൂതാധിഗച്ഛതി.
ഊർജ്ജസ്വലനും ആനന്ദവും സുഖവും തന്നിൽ തന്നെ കുടികൊള്ളുന്നവനുമായ ഒരാളാണ് അന്തർമുഖനായ തികഞ്ഞ യോഗി. ബ്രഹ്മനിർവാണം പൂകിയായാൽ മരണാനന്തരം പരമപദം പ്രാപിക്കും. അപ്പൊ ഊർജ്ജസ്വലനും ആനന്ദവും സുഖവും തന്നിൽ തന്നെ കുടികൊള്ളുന്നവനുമായ ഒരാളാണ് അന്തർമുഖനായ തികഞ്ഞ യോഗി. ബ്രഹ്മനിർവാണം പൂകിയ അയാൾ മരണാനന്തരം പരമപദം പ്രാപിക്കും. ഊർജ്ജസ്വലനും ആനന്ദരും സുഖവും തന്നിൽ തന്നെ കുടികൊള്ളുന്നവനുമായ ഒരാളാണ് അന്തർമുഖനായിട്ടുള്ള യോഗി എന്ന് പറയുന്നത്. ബ്രഹ്മനിർവാണം പൂകിയ അയാൾക്ക് മരണാന്തരം എന്ത് ചെയ്യാൻ സാധിക്കും? പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കും. മുക്തനായ ഒരാൾ ബാഹ്യവും ഭൗതികമായ സുഖം ഗ്രഹിക്കുകയില്ല. ഇതത്രേ ബ്രഹ്മഭൂതാവസ്ഥ. അപ്പൊ ബ്രഹ്മഭൂതാവസ്ഥ എന്ന് വെച്ചാൽ എന്താണ്? ബാഹ്യമായിട്ടുള്ളതും ഭൗതികമായ ഒരാള് മുക്തനായിട്ടുള്ള ഒരാൾക്ക് ബാഹ്യമായിട്ടും ഭൗതികവുമായിട്ടുള്ള സുഖം അയാൾ ഗ്രഹിക്കുന്നില്ല. ഇതാണ് നമുക്ക് ബ്രഹ്മഭൂതാവസ്ഥ എന്ന് പറയുന്നത്. ബ്രഹ്മഭൂതാവസ്ഥയിലെത്തിയ യോഗി സ്വധാമമായ ഭഗവത് ധാമം പ്രാപിക്കുമെന്നത് ഉറപ്പാണ്. ബ്രഹ്മഭൂതാവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാൽ ആ യോഗി എന്താണ്? സ്വധാമമായിട്ടുള്ള ഭഗവത് ധാമം പ്രാപിക്കുമെന്ന് ഉറപ്പാണ്. അപ്പൊ സ്വധാമം ഭഗവാന്റെ ധാമത്തിന് നമ്മൾ എന്താ പറയണത്? സ്വധാമം എന്നാണ് പറയുന്നത്. അപ്പൊ അതായത് നമ്മുടെയും കൂടി ധാമമാണ് അത്. പക്ഷെ നമ്മൾ എന്താണ്? നമ്മൾക്ക് കൂടുതൽ സുഖം വേണമെന്ന് ആഗ്രഹിച്ചതുകൊണ്ട് ഭഗവാൻ നമുക്കൊരു ഭൗതിക പ്രപഞ്ചം സൃഷ്ടിച്ച് നമ്മളെ ഇങ്ങോട്ട് വിട്ടതാണ്. അപ്പൊ നമ്മള് ബ്രഹ്മഭൂതാവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചെങ്ങോട്ട് പോകാൻ സാധിക്കും? ഭഗവാന്റെ ധാമത്തിലേക്ക് പോകാനായിട്ട് സാധിക്കും. ലഭന്തെ ബ്രഹ്മനിർവാണ മൃഷയാ ക്ഷീണ കൽമഷഃ ചിന്നദ്വൈത യദാത്മാന സർവഭൂതാഹിതേ രതഃ. സംശയങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ദ്വന്ദ്ങ്ങൾക്ക് അതീതരായവരും മനസ്സ് തന്നിൽ തന്നെ വ്യാപരിക്കുന്നവരും എപ്പോഴും സകല ജീവജാലങ്ങളുടെയും ക്ഷേമൈശ്വര്യ പ്രവർത്തനങ്ങളിൽ തിരക്കിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവരും സർവ്വപാപങ്ങളിൽ നിന്ന് മോചനം നേടിയിട്ടുള്ളവർ ബ്രഹ്മനിർവാണം പോകുന്നു. അപ്പൊ സംശയങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ദ്വന്ദ്ങ്ങള്, അതിന് അതീതരായവര്, മനസ്സ് തന്നിൽ തന്നെ വ്യാപരിക്കുന്നവര്, എപ്പോഴും സകല ജീവജാലങ്ങളുടെയും ക്ഷേമൈശ്വര്യ പ്രവർത്തനങ്ങളിൽ തിരക്കിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവര്, സർവ്വപാപങ്ങളിൽ നിന്നും മോചനം നേടിയവര്, ഇവരൊക്കെ എന്ത് ചെയ്യാൻ സാധിക്കും? ഇവർക്കൊക്കെ ബ്രഹ്മനിർവാണം പോകാനായിട്ട് സാധിക്കും. അപ്പൊ സംശയങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ദ്വന്ദ്ങ്ങൾക്ക് അതീതരായവര്, മനസ്സ് തന്നിൽ തന്നെ വ്യാപരിക്കുന്നവര്, എപ്പോഴും സകല ജീവജാലങ്ങളുടെയും ക്ഷേമൈശ്വര്യ പ്രവർത്തനങ്ങളിൽ തിരക്കിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവരും സർവ്വ പാപങ്ങളിൽ നിന്ന് മോചനം നേടിയിട്ടുള്ളവരും എന്ത് ചെയ്യാൻ സാധിക്കും? ബ്രഹ്മനിർവാണം പോകാനായിട്ട് സാധിക്കും. തികഞ്ഞ കൃഷ്ണാവബോധമുള്ളവർക്ക് സർവ്വ ജീവജാലങ്ങളുടെയും ക്ഷേമം ഉദ്ദേശിച്ചുകൊണ്ട് പ്രവർത്തിക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ എല്ലാവരുടെയും ക്ഷേമം ഉദ്ദേശിച്ച് സാധിക്കുന്നവർക്കാണ് കൃഷ്ണാവബോധമുള്ളവർക്ക്. കൃഷ്ണനാണ് എല്ലാവരുടെയും ഉറവിടം എന്നറിയുന്ന ആൾ ആ ബോധത്തോടെ പ്രവർത്തിക്കുമ്പോൾ അത് ലോകക്ഷേമത്തിനായിട്ട് തീരും. അപ്പൊ കൃഷ്ണനാണ് എല്ലാത്തിന്റെയും ഉറവിടം എന്ന് മനസ്സിലാക്കി ആ ബോധത്തോടെ പ്രവർത്തിക്കുമ്പോൾ അതെന്താണ്? ലോകക്ഷേമത്തിനായിട്ടുള്ളൊരു കാര്യമായിട്ട് മാറാണ്. പരമാസ്വാദകനും പരമാധികാരിയും പരമസുഹൃത്തും കൃഷ്ണനാണെന്ന സത്യം വിസ്മരിക്കുന്നത് കൊണ്ടാണ് മനുഷ്യവർഗത്തിന് ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത്. അപ്പൊ ഒരു മനുഷ്യന്മാർക്ക് എന്തുകൊണ്ടാണ് ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത്? പരമാസ്വാദകനും അധികാരിയും പരമസുഹൃത്തും ഭഗവാനാണെന്ന സത്യം വിസ്മരിക്കുന്നത് കൊണ്ടാണ് മനുഷ്യവർഗത്തിന് ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത്. അപ്പൊ എന്തുകൊണ്ടാണ് മനുഷ്യവർഗത്തിന് ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത്? പരമാസ്വാദകനും അധികാരിയും പരമസുഹൃത്തും ഭഗവാനാണെന്നുള്ള സത്യം വിസ്മരിച്ചത് കൊണ്ട്, ഭഗവാനെ മറന്നതുകൊണ്ടാണ് മനുഷ്യവർഗത്തിന് എന്ത് വരുന്നത്? ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നത്. ജീവിതത്തിന് വേണ്ടിയുള്ള കഠിന പ്രയത്നത്തിൽ നേരിടുന്ന ക്ലേശങ്ങൾക്ക് കാരണം ഭഗവാനുമായുള്ള മനുഷ്യനുള്ള ബന്ധത്തെ മറന്നതാണ്. അപ്പൊ മറക്കുന്നതാണെന്ന് പറയാം. അപ്പൊ ജീവിതത്തിൽ നമ്മൾ ഈ കഠിന പ്രയത്നങ്ങളിൽ നമ്മൾ നേരിടുന്ന ഈ ക്ലേശങ്ങൾക്കെല്ലാം കാരണം എന്താണ്? ഭഗവാനുമായിട്ടുള്ള നമ്മുടെ ബന്ധത്തെ കുറിച്ച് നമ്മൾ മറന്നുപോയത് കൊണ്ടാണ്. കൃഷ്ണനുമായുള്ള ആ ബന്ധത്തെ കുറിച്ച് ശരിക്കും മനസ്സിലാക്കിയവർ ഭൗതിക ശരീരത്തിൽ തന്നെ ഒരിക്കലും മുക്താത്മാക്കളാണ്. പക്ഷെ ഭഗവാനെ കുറിച്ച് ശരിയായ രീതിയിൽ മനസ്സിലാക്കി കഴിഞ്ഞാൽ അവര് ഈ ഭൗതിക ലോകത്തിലെ ഭൗതിക ശരീരത്തിൽ ഇരിക്കുന്നുണ്ടെങ്കിലും അവരെങ്ങനെയുള്ളവരാണ്? അവര് മുക്താത്മാക്കൾ തന്നെയായിരിക്കും. കാമക്രോധ വിമുക്താനാം യതീനാം യതചേതസാം അഭിതോ ബ്രഹ്മനിർവാണം വർത്തതേ വിദിതാത്മനാം. കാമക്രോധങ്ങൾ ഒഴിഞ്ഞ് അച്ചടക്കത്തോടെ പരിപൂർണതയ്ക്ക് വേണ്ടി അനവരതം യത്നിക്കുന്ന ആത്മസാക്ഷാത്കാരം നേടിയവർക്ക് അചിരേണ പരമപദ പ്രാപ്തി സുനിശ്ചിതമാണ്. അപ്പൊ കാമക്രോധങ്ങൾ ഒഴിഞ്ഞ് അച്ചടക്കത്തോടെ പരിപൂർണതയ്ക്ക് വേണ്ടി അനവരതം യത്നിക്കുന്ന ആത്മസാക്ഷാത്കാരം നേടിയവർക്ക് എന്താണ്? പരമപദ പ്രാപ്തി സുനിശ്ചിതമാണെന്ന് പറയാം.
മുക്തിക്ക് വേണ്ടി നിരന്തരം യത്നിച്ചുകൊണ്ടിരിക്കുന്ന പവിത്രാത്മാക്കളിൽ വെച്ച് ഉത്തമനാണ് കൃഷ്ണാവബോധം സിദ്ധിച്ചവര്. അപ്പൊ മുക്തിക്ക് വേണ്ടി നിരന്തരം യത്നിച്ചുകൊണ്ടിരിക്കുന്ന പവിത്ര ആത്മാക്കളിൽ വെച്ച് ഉത്തമനാണ് ആര്? കൃഷ്ണാവബോധം സിദ്ധിച്ചവൻ. കാമ്യകർമ്മങ്ങളുടെ ഫലം അനുഭവിക്കാനുള്ള ആഗ്രഹം ബദ്ധനായ ജീവാത്മാവിൽ ആഴത്തിൽ വേരൂന്നി കിടക്കുകയാണ്. ഏറെ പരിശ്രമിച്ചാലും മഹർഷിമാർക്ക് പോലും അത്തരം ആഗ്രഹങ്ങൾ നിയന്ത്രിക്കാൻ പ്രയാസമുണ്ട്. അപ്പൊ എത്ര പരിശ്രമിച്ചാലും മഹർഷിമാർക്ക് പോലും ഈ ആഗ്രഹങ്ങള് കൺട്രോൾ ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടുണ്ടെന്നാണ് പറയുന്നത്. കൃഷ്ണാവബോധത്തോടെ നിരന്തരം ഭഗവത് സ്ഥാനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഭക്തന്മാർക്കോ പൂർണ്ണ സാക്ഷാത്കാരം നേടി പെട്ടെന്ന് തന്നെ പരമപദ പ്രാപ്തി സാധിക്കുന്നു. അപ്പൊ പക്ഷെ കൃഷ്ണാവബോധത്തിന് നിരന്തരം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ എന്താണ്, നമ്മുടെ ഇന്ദ്രിയങ്ങളൊക്കെ പ്യൂരിഫൈ ആയിക്കൊണ്ടിരിക്കുകയായിരിക്കും. അപ്പൊ അങ്ങനെയാണെങ്കിൽ അവർക്ക് പെട്ടെന്ന് തന്നെ ആത്മസാക്ഷാത്കാരം നേടി പരമപദ പ്രാപ്തി സാധ്യമാക്കാനായിട്ട് സാധിക്കും. നോട്ടം കൊണ്ട് മാത്രമാണ് മത്സ്യം കുഞ്ഞുങ്ങളെ പോറ്റുന്നത്, ആമ ധ്യാനം കൊണ്ടും. അതുപോലെ കൃഷ്ണാവബോധമുള്ള ഭക്തനും ഭഗവത് ധാമത്തിൽ നിന്ന് വിദൂരസ്ഥനെങ്കിലും നിരന്തരമായ ധ്യാനം കൊണ്ടും കൃഷ്ണാവബോധ പ്രവർത്തനം കൊണ്ടും ആ ധാമത്തിലേക്ക് സ്വയം ഉയർന്ന് വിരാജ് ചെയ്യണം. അപ്പൊ മത്സ്യങ്ങള് എങ്ങനെയാണ് കുഞ്ഞുങ്ങളെ പോറ്റുന്നത്? നോട്ടം കൊണ്ടാണ്. ആമ ധ്യാനം കൊണ്ടാണ്. അതുപോലെ തന്നെ കൃഷ്ണാവബോധമുള്ളൊരു ഭക്തൻ ഭഗവാന്റെ ധാമത്തിൽ നിന്ന് വിദൂരസ്ഥനാണെങ്കിലും എന്താണ്, നിരന്തരമായ ധ്യാനത്തിലൂടെ കൃഷ്ണാവബോധ പ്രവർത്തനം കൊണ്ട് എന്ത് ചെയ്യാണ്, ഭഗവാന്റെ ധാമത്തിലേക്ക് സ്വയം ഉയരാനായിട്ട് സാധിക്കും. സ്പർശാൻ കൃത്വോ ബഹിർബാഹ്യ ചക്ഷു ശൈവാന്തരഭ്രുവഹോ പ്രാണാപാനൗ സമൗ കൃത്വാ നാസാഭ്യന്തരചാരിണൗ യതേന്ദ്രിയാ മനോ ബുദ്ധിർമുനിർ മോക്ഷപരായണഃ വിഗതേച്ഛ ഭയക്രോധായ സദാ മുക്ത ഏവ സഃ. ബാഹ്യ വിഷയങ്ങളെല്ലാം നിരോധിച്ചും പുരികങ്ങൾക്കിടയിൽ ദൃഷ്ടി ഉറപ്പിച്ചും ശ്വാസോച്ഛ്വാസങ്ങളെ നാസാധാരങ്ങളിലെ സമനിലയിൽ നിർത്തിയും ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും ബുദ്ധിയെയും നിയന്ത്രിച്ച് മുക്തി ലക്ഷ്യമാക്കി യോഗി രാഗദ്വേഷങ്ങളിൽ നിന്നും ഭയത്തിൽ നിന്നും മോചനം നേടുന്നു. സദാ ഇതേ അവസ്ഥയിൽ പുലരുന്ന അയാൾ മുക്തൻ തന്നെ. അപ്പൊ ബാഹ്യ വിഷയങ്ങളെ നിരോധിച്ചുകൊണ്ട് പുരികങ്ങൾക്കിടയിൽ ദൃഷ്ടി ഉറപ്പിച്ചുകൊണ്ട് ശ്വാസത്തിന് നാസാദ്വാരങ്ങളിലെ സമനിലയിൽ നിർത്തി ഇന്ദ്രിയത്തിനെയും മനസ്സിനെയും ബുദ്ധിയെയും നിയന്ത്രിച്ച് മുക്തി ലക്ഷ്യമാക്കിയ യോഗി എന്താണ്, രാഗദോഷങ്ങളിൽ നിന്നും ഭയത്തിൽ നിന്നും മോചനം നേടി എവിടേക്ക് നേടാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള ഒരു വ്യക്തി എന്താണ്, മുക്തൻ തന്നെയാണെന്നാ പറയുന്നത്. ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ കഴിയുന്ന ഒരു വ്യക്തി മുക്തനാണ്. നിയമ ആസന പ്രാണായാമം പ്രത്യാഹാരം ധാരണ ധ്യാന സമാധി, ഇതാണ് നമ്മൾ പറഞ്ഞ അഷ്ടാംഗയുടെ 8 സ്റ്റെപ്പുകൾ. അടുത്ത അധ്യായം വരുന്നത് അഷ്ടാംഗ യോഗയല്ല, 6ാമത്തെ. അഷ്ടാംഗയുടെ 8 സ്റ്റെപ്പുകൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. നിയമ ആസന പ്രാണായാമം പ്രത്യാഹാരം ധാരണ ധ്യാന സമാധി. ഇതില് ഈ യോഗകൾ മുഴുവൻ എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? നമ്മുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ, മനസ്സിനെയും ഇന്ദ്രിയങ്ങളൊക്കെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ് ഇതൊക്കെ ഉള്ളത്. യോഗചര്യ, അത് യോഗ സിദ്ധാന്തങ്ങളെ പ്രവൃത്തിയിൽ വരുത്താൻ ഏറ്റവും എളുപ്പമുള്ള വഴി ഏതാണ്? കൃഷ്ണാവബോധമാണ് ഇതിന് ഏറ്റവും എളുപ്പമുള്ള വഴി എന്നാ പറയുന്നത്. കൃഷ്ണാവബോധം ഉദിച്ച ഒരാൾ സദാ ഭക്തിപൂർവമായ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കിയാൽ മറ്റു വിഷയങ്ങളിൽ ഇന്ദ്രിയങ്ങളെ വ്യാപരിപ്പിച്ച് അപകട സാധ്യത ഉണ്ടാകുന്നില്ല. കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തി എന്താണ്, ഇന്ദ്രിയങ്ങളെല്ലാം ഭക്തിപൂർവമായിട്ടുള്ള സേവനത്തിൽ ഏർപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ അവർ മറ്റുള്ള വിഷയങ്ങളിൽ എന്ത് ചെയ്യുന്നില്ല, ഇന്ദ്രിയങ്ങളെ വ്യാപരിപ്പിക്കുന്നില്ല. അതുകൊണ്ട് അപകട സാധ്യത ഉണ്ടാകുന്നില്ല. അങ്ങനെ ഇന്ദ്രിയ നിയന്ത്രണോപായം എന്ന നിലയിൽ കൃഷ്ണാവബോധം അഷ്ടാംഗ യോഗയേക്കാൾ ശ്രേഷ്ഠമാണ്. അതുകൊണ്ട് തന്നെ എന്താണ്, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കുന്നത് കൊണ്ട് തന്നെ കൃഷ്ണാവബോധമാണ് അഷ്ടാംഗ യോഗയേക്കാൾ ശ്രേഷ്ഠമെന്ന് പറയുന്നത്. അത് നമ്മൾ ഓൾറെഡി 6ാമത്തെ അധ്യായത്തിൽ പറയുന്നുണ്ട് അല്ലെ. കാരണം അഷ്ടാംഗ യോഗയ്ക്ക് ഉണ്ടെങ്കിലും ഇതിനേക്കാൾ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത് ഏത് തന്നെയാണ്? കൃഷ്ണാവബോധം തന്നെയാണെന്ന് പറയുന്നുണ്ട്. ഭോക്താരാമ്യജ്ഞ തപസാം സർവലോകാമഹേശ്വരം സുഹൃദം സർവഭൂതാനാം ജ്ഞാത്വാ മാം ശാന്തി മൃച്ഛതി. യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവും ദേവന്മാരുടെയും സർവ്വലോകങ്ങളുടെയും അധിപനും എല്ലാ ജീവികളുടെയും സുഹൃത്തും അഭ്യുതകാംക്ഷിയുമാണ് ഞാനെന്ന് മനസ്സിലാക്കിയ തികഞ്ഞ കൃഷ്ണാവബോധമുള്ള വ്യക്തി ഭൗതിക ക്ലേശങ്ങൾ ഒഴിഞ്ഞ് ശാന്തി നേടുന്നു. അപ്പൊ യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവ്, ദേവന്മാരുടെയും സർവ്വലോകങ്ങളുടെയും അധിപനും എല്ലാ ജീവികളുടെയും സുഹൃത്തും
അഭ്യുതകാംക്ഷിയുമാണ് ഞാനെന്ന് മനസ്സിലാക്കിയ തികഞ്ഞ കൃഷ്ണാവബോധമുള്ള വ്യക്തി ഭൗതിക ക്ലേശങ്ങൾ ഒഴിഞ്ഞ് ശാന്തി നേടുന്നു. അപ്പൊ യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവാണ്, ദേവന്മാരുടെയും സർവ്വലോകങ്ങളുടെയും അധിപനാണ്, എല്ലാ ജീവികളുടെയും സുഹൃത്താണ്, അഭ്യുതകാംക്ഷിയാണ് ഭഗവാൻ എന്ന് മനസ്സിലാക്കിയ തികഞ്ഞ കൃഷ്ണാവബോധമുള്ള വ്യക്തിക്ക് ഭൗതിക ക്ലേശങ്ങൾ ഒഴിഞ്ഞ് ശാന്തി നേടാനായിട്ട് സാധിക്കും. കൃഷ്ണ ഭഗവാനാണ് സർവ്വലോകങ്ങളുടെയും തദ്വാസികളായ ദേവന്മാരുടെയും അധിപതിയായ സർവോത്കൃഷ്ടനായ അദ്ദേഹത്തിന്റെ അതീന്ദ്രിയ സേവനത്തിനായി മനുഷ്യർ തങ്ങളുടെ സർവസ്വം അർപ്പിക്കണം. ഇതാണ് ശ്രേഷ്ഠമായ ശാന്തി നേടാനുള്ള വഴി. അപ്പൊ ശാന്തി നേടാനുള്ള വഴി എന്താണ്? ഭഗവാനാണ് സർവസ്വവും, എല്ലാത്തിന്റെ നാഥൻ ഭഗവാനാണ്, എല്ലാ ദേവന്മാരുടെയും നാഥനും സർവോത്കൃഷ്ടനായ എല്ലാത്തിന്റെയും ഭഗവാനാണ് നാഥനെന്ന് മനസ്സിലാക്കി ഭഗവാന്റെ സേവനത്തിന് സർവവും സമർപ്പിക്കുക. ഇതാണ് ഏറ്റവും ശാന്തി നേടാനുള്ള ഏറ്റവും നല്ല മാർഗം. കൃഷ്ണൻ ഭഗവാനാണ് പരമാധികാരി. ഭഗവാൻ ദേവന്മാരുൾപ്പെടെയുള്ള എല്ലാ ജീവാത്മാക്കളും എന്താണ്? അദ്ദേഹത്തിന്റെ ആശ്രിതരാണ്. തികഞ്ഞ കൃഷ്ണാവബോധം പൂണ്ട ഒരു വ്യക്തിക്ക് മാത്രമേ പൂർണ്ണ ശാന്തി ലഭിക്കാനായിട്ട് സാധ്യമുള്ളൂ. പരമപുരുഷനുമായി തനിക്കുള്ള ബന്ധത്തെ പറ്റി പൂർണ്ണമായി അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതാണ് കൃഷ്ണാവബോധം. ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി പൂർണ്ണമായിട്ട് അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതാണ് എന്ത്? കൃഷ്ണാവബോധം. ഒരാൾക്ക് മുക്തനാകുന്നത് ഭൗതിക പ്രകൃതിയുടെ കെട്ടുപാടിൽ നിന്ന് എത്ര കണ്ട് കൃഷ്ണാവബോധം പുരോഗമിക്കുന്നതിന്റെ അടിസ്ഥാനത്തിൽ ഒരാൾക്ക് മുക്തി നേടണമെന്നാണ്. എത്രത്തോളം കൃഷ്ണാവബോധത്തിലേക്ക് ഇറങ്ങിയോ അത്രത്തോളം അയാള് പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഭക്തിപൂർവ്വ സേവനത്തിന് മാത്രമേ മനുഷ്യന് ശാന്തി നൽകാൻ കഴിയൂ. ഇതാണ് ജീവിതത്തിന്റെ പരിപൂർണത. അപ്പൊ ജീവിതത്തിന്റെ പരിപൂർണത എന്ന് പറയുന്നത് എന്താണ്? ഭക്തിപൂർവമായിട്ടുള്ള സേവനത്തിന് മാത്രമേ എന്ത് ചെയ്യാൻ സാധിക്കുള്ളൂ? ശാന്തി നൽകാനായിട്ട് സാധിക്കുള്ളൂ. ഇതാണ് ജീവിതത്തിന്റെ പരിപൂർണത. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. കൃപാ സിദ്ധോ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. നമോ നമഃ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും മാതാജി, മാതാജി നാളെ ഞാൻ ക്ലാസ്സിൽ ഉണ്ടാവില്ല. നാളെ ഗുരുവായൂർ ഗീതാ പരിവാറിന്റെ ഒരു ഗീതാപാരായണം ഉണ്ട്. ഓക്കെ, പോണെന്ന് വിചാരിക്കുകയാണ്. ഇന്ന് പോവാണ് ഞാൻ. ഇപ്പൊ നാളെ ക്ലാസ്സിൽ ഉണ്ടാവില്ല. ശരി മാതാജി. നമ്മളെ പോയിട്ടുണ്ടല്ലോ, നമ്മളെ ജയ മാതാജി പോയിട്ടുണ്ട്. ഓ അല്ലേ? ആ ആ ആ അത് ഞാൻ അവരുടെ ഒരു 4-11 കഴിഞ്ഞതാണ്. ഇപ്പൊ ഒന്ന് പോയി ഗുരുവായൂർ കിട്ടിയൊരു ചാൻസ് അല്ലേ എന്ന് വിചാരിച്ചിട്ടാ പോയി വായിക്കാന്ന് വിചാരിക്കണം. പോയിക്കോളൂ മാതാജി. ഭഗവാനെ സമർപ്പിക്കാൻ കിട്ടുന്ന അവസരം അതെ അതെ അതെ. ചെയ്യണം. ശരി മാതാജി. ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം. നമുക്ക് സമയമുണ്ടോ അതോ നാളേക്ക് വെക്കണോ? ബുദ്ധിമുട്ടുണ്ടോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. തിരക്കുണ്ട്? ഹരേ കൃഷ്ണ. ഞാനൊന്ന് ലീവ് ആവാം. ഓക്കെ മാതാജി, ശരി, ലീവ് ആയിക്കോളൂ. ക്വസ്റ്റ്യൻ ആൻസർ ഇപ്പൊ ഒന്ന് നോക്കണോ? പറയട്ടെ ഞാൻ ചെയ്യണം. മാതാജി ഓക്കെ, നാളേക്ക് വെക്കും. നാളേക്ക് വെക്കാൻ പറ്റും മാതാജി? അതാ ഞാൻ ചോദിക്കുന്നത്. ഞാൻ ലേറ്റ് ആയോണ്ട ചോദിക്കുന്നത്. നാളേക്ക് ആക്കരുത് ഇന്ന് ചെയ്യണമെന്ന് ചോദിച്ചത്. ഇപ്പൊ ലീവ് ചെയ്യാൻ നാളേക്ക് വെക്കും. ലേറ്റ് ആയി മാതാജി. അതാണ് ചോദിക്കുന്നത്. മതി അപ്പൊ നാളേക്ക് മതി. ശരി ശരി. അപ്പൊ ലീവ് ചെയ്യാനുള്ളത് ലീവ് ചെയ്തോളൂ, കുഴപ്പമില്ല. നാളേക്ക് ആക്കാം നമുക്ക് ക്വസ്റ്റ്യൻ ആൻസർ. ലെവൽ 1 ആണ്